ക്ലിയർ അല്ലേ സൗണ്ട്? കേൾക്കാം പ്രഭുജി, കേൾക്കാം, ക്ലിയർ ആണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് 9ാമത്തെ അധ്യായം, വളരെ പ്രധാനപ്പെട്ട അധ്യായം. 18 അധ്യായങ്ങൾ ഭഗവത്ഗീതയിലുള്ള അല്ലെ, അതിൽ മധ്യത്തിലുള്ള അധ്യായം 9ാമത്തെ രാജവിദ്യ രാജഗുഹ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന ജ്ഞാനം, ഏറ്റവും രഹസ്യമായിട്ടുള്ള ജ്ഞാനം. അതാണ് ഭഗവാൻ എന്താണ് ഈ അധ്യായത്തിലൂടെ പറയുന്നത്. അപ്പൊ ഇന്നത്തെ പ്രത്യേകതയുള്ള ദിവസമാണ് അല്ലെ, ഏകാദശിയാണ്. പിന്നെന്താണ്, ഭഗവത്ഗീതയുടെ അവതാര ദിനമാണ്, ഗീതാ ജയന്തിയാണ്. ഇന്നത്തെ അധ്യായം നമുക്ക് വളരെ പ്രധാനപ്പെട്ട അധ്യായം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ജ്ഞാനതിമിരാന്തസ്യ അനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രി. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തിശക്തികം. നിത്യാനന്ദം മഹനൗമി സർവാനന്ദകരം പരം ഹരിനാമ വദന്തേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ കൃഷ്ണ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ പ്രഭു. സ്ക്രീന് കാണാലോ അല്ലെ സ്മിതേഷ് പ്രഭു? സ്ക്രീന്. ഹരേ കൃഷ്ണ സ്മിതേഷ് പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാവോ? ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്തിട്ട് പറയോ? സ്ക്രീന് കാണുന്നില്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. രാജവിദ്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന ജ്ഞാനം അല്ലെ. രാജഗുഹ്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും എന്താണ് അതീവ രഹസ്യമായിട്ടുള്ള യോഗം ഭഗവാനും ഈ അധ്യായത്തില് പറഞ്ഞു തരുന്നു നമുക്ക്. ശ്രീ ഭഗവാനുവാച ഇദം തുതേ ഗുഹ്യതമം പ്രവിശ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്ന ഈ രഹസ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനവും അറിഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മുക്തനാവും എന്ന് പറയുന്നു. എന്താണ് അർജുനന്റെ ഒരു ക്വാളിറ്റി പറയുന്നത്? അർജുനൻ ഒരിക്കലും ഭഗവാന്റെ അസൂയാലുവായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എന്താണ് അർജുനന് മനസ്സിലാക്കാൻ സാധിക്കും. രാജവിദ്യാരാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം
ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഭഗവാൻ ഇവിടെ പറയുന്നു, സുസുഖം കർത്തും അവ്യയം. എന്താണ്, നേരത്തെയൊക്കെ ഭഗവാൻ ധ്യാനയോഗമൊക്കെ പറഞ്ഞപ്പോൾ അർജുനൻ പറഞ്ഞു അല്ലെ, ചഞ്ചലം ഹീമന കൃഷ്ണ എന്നൊക്കെ പറഞ്ഞു, മനസ്സിനെയും ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കുക വളരെ പ്രയാസം പിടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ധ്യാനയോഗം അഷ്ടാംഗ യോഗയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ. എന്നാൽ ഭഗവാൻ തന്നെ ഇവിടെ പറയുന്നു, ഭഗവാൻ ഇപ്പോഴും പറഞ്ഞു തരുന്ന ഈ വിദ്യ, ഈ യോഗം അതെന്താണ്, സുസുഖം കർത്തുമവ്യയം, സന്തോഷത്തോടെയും ശാശ്വതവും സന്തോഷത്തോടെയും ചെയ്യാവുന്നതുമാണിത് എന്ന് പറയും. അതാണ് ഈ ഭക്തിയോഗം. ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അശ്രദ്ധദാന പുരുഷ ധർമ്മസ്യ പരം തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാരസ്വാത്മിനി. ഈ ഭക്തിത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ശത്രുഘ്നയാ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജന്മമരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും വീണ്ടും എത്തുന്നു. അപ്പോ ഈ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരല്ലേ, അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർ വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജനിച്ചു മരിച്ചു കൊണ്ടേയിരിക്കുന്നു അല്ലെ. ഭഗവാൻ പറയുന്നു ഭക്തിയുത സേവനം അല്ലെ, നമ്മൾ പഠിച്ചു. ഭക്തി എന്ന് പറയുന്നത് ഭക്തിയുത സേവനമാണ് അല്ലെ. പ്രഭുപാദരാണ് അത് പറഞ്ഞിട്ടുള്ള. ഡിവോഷണൽ എന്താണ്, ആ ഡിവോഷണൽ സർവീസ് ആണ് ഭക്തി എന്നതിന്. ഡിവോഷണൽ എന്നാണ് അല്ലെ. എന്നാൽ പൊതുവെ അറിയാം എന്താണ് ഭക്തി എന്ന് പറയുന്നത്, ഡിവോഷണൽ എന്നാണ്. പ്രഭുപാദരാണ് പറഞ്ഞത് ഡിവോഷണൽ സർവീസ് ആണ്, ഭക്തിയുത സേവനമാണ് നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത്. അപ്പൊ അതിൽ വിശ്വാസമില്ലാത്തവർക്ക് വീണ്ടും വീണ്ടും ഇവിടെ ജന്മമരണങ്ങളിൽ പെട്ടുഴലുക തന്നെ വഴിയുള്ളൂ. മയാ തദമിതം സർവം ജഗദവ്യക്തമൂർത്തിന മസ്സാനി സർവഭൂതാനി നചാഹം തേഷു വസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാം ഈ എന്താണ്, ഭഗവാൻ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനാണ് അല്ലെ. എല്ലാ ബ്രഹ്മാണ്ടങ്ങളെ എല്ലാറ്റിനെയും നിലനിർത്തി പോകുന്നത് ഭഗവാനാണ് അല്ലെ. പ്രപഞ്ചം മുഴുവൻ നിലനിർത്തി പോരുന്നതൊക്കെ ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാ സകല ജീവജാലങ്ങളും എല്ലാം ഉണ്ടായിട്ടുള്ളത് അല്ലെ. അപ്പോ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, മമൈവാംശോ ജീവലോക ശിവഭൂതസദന, എല്ലാം ഇവിടെ കാണുന്ന എല്ലാം ഭഗവാനിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് അല്ലെ. ഭഗവാൻ പറയുന്നത് സർവഭൂതങ്ങൾ എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തനെ അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ കഴിയും. സാധാരണ ജനങ്ങൾക്ക് ദൃശ്യനല്ല ഭഗവാൻ, സർവ്വവ്യാപിയെങ്കിലും ഭൗതികേന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല അദ്ദേഹം. നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോ നമ്മൾ പഠിച്ചു അല്ലെ, എന്താണ് നമ്മുടെ ഭൗതികേന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. എങ്ങനെയാണ് സാധിക്കുക? ഭഗവാൻ പറഞ്ഞു ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു അല്ലെ. അപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിൽ എല്ലാം ഭഗവാന്റെ ഉള്ളിലാണ് അധിവസിക്കുന്നത്. അതിന് ഭഗവാൻ വിശ്വരൂപമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് അർജുനന്. 11ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കും. അപ്പോഴെന്താണ്, അതിലെല്ലാറ്റിനെയും കാണാം. അപ്പോ അതുപോലെ ഒരു ചെറിയൊരു വിശ്വരൂപം യശോദാമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയുണ്ടായി. വൃന്ദാവനത്തിൽ അവിടെ ഗോകുലത്തില് കൃഷ്ണനും ബലരാമനും കൂട്ടുകാരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കൃഷ്ണൻ മണ്ണ് വാരിയിട്ട് കഴിക്കുകയുണ്ടായി. അത് ജ്യേഷ്ഠനായിട്ടുള്ള ബലരാമൻ പോയിട്ട് യശോദ മാതാവിനോട് പറയുകയുണ്ടായി. യശോദ മാതാവ് ഓടി വന്നിട്ട് കൃഷ്ണനോട് ചോദിച്ചു, നീ മണ്ണ് തിന്നോ എന്ന് ചോദിച്ചപ്പോഴേ കൃഷ്ണൻ പറഞ്ഞു, ഇല്ല, അത് ബലരാമൻ വെറുതെ പറയുന്നതാണ്, ഞാൻ എങ്ങനെ ചെയ്യോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇനി അഥവാ സംശയം ഉണ്ടെങ്കിൽ എന്റെ വായിൽ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. യശോദ മാതാവ് വന്നതല്ലേ, ഏതായാലും നോക്കിയിട്ട് പോവാ എന്ന് വിചാരിച്ചിട്ട് ആ ഉണ്ണിക്കണ്ണന്റെ വായിലേക്ക് നോക്കി. വായിൽ നോക്കിയപ്പോഴും മണ്ണിന് പകരം അവിടെ കണ്ടത് എന്താണ്, അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടങ്ങളും കണ്ടു ആ ഭഗവാന്റെ വായിൽ. എന്താണ്, എല്ലാം പർവ്വതങ്ങളും സമുദ്രങ്ങളും ദേവീദേവന്മാരും സകലതും ആ കുഞ്ഞു വായിൽ കാണാൻ സാധിച്ചു. സൂര്യചന്ദ്രന്മാരെയും എല്ലാറ്റിനെയും അതിന്റെ നടുവിലായിട്ട് യശോദാ മാതാവിനെയും കാണാൻ സാധിച്ചു. അപ്പൊ അത് കണ്ടപ്പോൾ യശോദാ മാതാവ് അവിടെ ബോധരഹിതയായി. ഭഗവാന്റെ ആ യോഗമായ അത് യശോദാ മാതാവിൽ നിന്നും മറച്ചു വെക്കുകയുണ്ടായി. ഭഗവാന് അമ്മയായിട്ട് യശോദ മാതാവ് അമ്മയാണ് അല്ലെ. ആ സ്വന്തം വാത്സല്യ ഭാവത്തിലാണ് ഉണ്ണിക്കണ്ണനെ താരാട്ടി വളർത്തുന്നത്. അപ്പോഴേ ഇത് സാക്ഷാൽ ഭഗവാനാണെന്ന് യശോദാമ്മക്ക് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നീട് ആ സ്നേഹം ലഭിക്കില്ല അല്ലെ. പിന്നെന്താണ്, ആ ഭക്തിയിൽ ആണ് ഭഗവാനെ സമീപിക്കുക അല്ലെ. അപ്പൊ അങ്ങനെയല്ല, ഭഗവാൻ ഈ വാത്സല്യ സ്നേഹം വേണം. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ യോഗമായ ശക്തി അത് ആ യശോദാ മാതാവിൽ നിന്നും മറച്ചു വെക്കുകയുണ്ടായി പിന്നീട്.
പിന്നീട് ആ യശോദമാതാവിന് അതൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോഴേ അങ്ങനെ യശോദമാതാവ് വിചാരിച്ചു ഇത് വേറെന്തോ ലീലയാണെന്ന് വിചാരിച്ചു. ഭഗവാന്റെ ഇതാണ്, ഭഗവാന്റെ ഉള്ളിലാണ് ഇത് കണ്ടതെന്നുള്ളത് ആ ബോധം ഉണ്ടായില്ല. അപ്പോഴതൊരു ചെറിയ തരത്തിലുള്ള ഭഗവാന്റെ ആ വിശ്വരൂപമായിരുന്നു കാണിച്ചു കൊടുത്തത്. എല്ലാ ബ്രഹ്മാണ്ടങ്ങളും ഒക്കെ. ഇനി ഭഗവാൻ തന്നെ അർജുനന് കാണിച്ചു കൊടുക്കുന്ന വിശ്വരൂപം അത് അത്രയും ഭയാനകമായിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മൾ 11ാമത്തെ ചാപ്റ്ററിൽ പഠിക്കും. മയാദ്യക്ഷേണ പ്രകൃതി ശ്രൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗതദ് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിലൊന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ആ മേൽനോട്ടത്തിൽ ഭഗവാന്റെ ആജ്ഞക്കനുസരിച്ചിട്ടാണ് അതൊക്കെ പ്രവർത്തിക്കുന്നത് അല്ലെ. അത് പ്രകാരം ഇവിടെ ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. പിന്നെന്താണ് ഈ ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ആ ഭഗവാന്റെ ഓരോ ശ്വാസം എടുക്കുമ്പോഴും ശ്വാസം വിടുമ്പോഴും അങ്ങനെ അനേകം പ്രപഞ്ചങ്ങൾ ഉൾവലിയും പുതുതായിട്ട് അനേകം പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. നമ്മൾ ആ ഗോലോക ചാപ്റ്ററിൽ കണ്ടു ഭഗവാന്റെ ഓരോ രോമകൂപത്തിനും അനേകം ബ്രഹ്മാണ്ടങ്ങള് ഉത്ഭവിക്കുന്നു. അവചാനന്തി മാം മൂഢ മാനുഷ്യം തനുമാശ്രിതാം പരം ഭാവമജാനന്ദോ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാനെ ഏത് രൂപത്തിൽ വേണ്ടിക്കും ഇവിടെ അവതരിക്കാം അല്ലെ. അപ്പോ ഭഗവാനെ ഇവിടെ അവതരിക്കുമ്പോൾ ആ സാധാരണ ആൾക്കാർ ഭഗവാന്റെ അതീന്ദ്രിയ ശക്തിയെ കുറിച്ച് മനസ്സിലാക്കാത്ത ഒരു സാധാരണ മനുഷ്യനായിട്ട് ആ മൂഢന്മാര് നിന്ദിക്കുന്നു. അപ്പോ ഭഗവാന്റെ ആ കാലഘട്ടത്തിൽ തന്നെ അനേകം അസുരന്മാരൊക്കെ ഉണ്ടായിരുന്നല്ലേ. അവർക്കൊന്നും ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല അല്ലെ. അവരൊക്കെ ഭഗവാനെ ശത്രുവായിട്ട് കാണുകയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ളവരെന്താണ് മൂഢന്മാരാണ്. അവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവം അറിഞ്ഞുകൂടാ. ഭഗവാൻ കൃഷ്ണന്റെ ആനന്ദമയം ജ്ഞാനമയമായ ശരീരത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് അറിയാതെ പല പണ്ഡിതന്മാരും ഗീതാഭാഷ്യകർത്താക്കളും കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് കരുതി പുച്ഛിക്കുന്നു. കൃഷ്ണന്റെ ദിവ്യ ശരീരം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാറ്റിന്റെയും ഉടമയായ അദ്ദേഹത്തിന് ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയുമെന്ന് അവരറിയുന്നില്ല. കൃഷ്ണന്റെ ഈ വിധമുള്ള അതീന്ദ്രിയ ഗുണങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അവർ അദ്ദേഹത്തെ പുച്ഛിക്കുന്നത്. അപ്പോ ഭഗവാനെ പല ആൾക്കാരും ഒരു കഥാപാത്രമായിട്ടൊക്കെ ചിത്രീകരിക്കും അല്ലെ. അതൊരു അത് നടന്നതല്ല, അതൊരു കെട്ടുകഥയല്ലേ എന്നൊക്കെ പറയും അല്ലെ. ഈ ഭഗവാന്റെ ഈ ഗീതോപദേശത്തെ കുറിച്ചൊക്കെ അല്ലെ. അങ്ങനെ പല ആൾക്കാരും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നു അല്ലെ. എന്നാലേ നമ്മൾ പഠിച്ചു ഭഗവത്ഗീത യഥാരൂപത്തിലുണ്ട് അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാണ്. എല്ലാറ്റിന്റെയും അല്ലെ ആ ബ്രഹ്മാവ് തന്നെ സ്തുതിക്കുന്നു. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ആ ഈശ്വരൻ ദൈവം ഭഗവാൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവാന്റെ ദിവ്യ ശരീരമാണ് അല്ലെ, അതീന്ദ്രിയമാണെന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനെ ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയുമെന്ന് പറയുന്നു. ഭഗവാനെ ആർക്കും, ഭഗവാന്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ വധിക്കാനായിട്ടാണ് പൂതന വന്നിട്ടുള്ളത് അല്ലെ. കുട്ടിയായിരിക്കുന്ന ഉണ്ണിക്കണ്ണനെ പാൽ കൊടുത്ത് വിഷം പുരട്ടിയ പാല് കൊടുത്തിട്ട് വധിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പൂതന വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഭഗവാൻ എന്താ ചെയ്തത്? ആ പൂതനയ്ക്ക് അമ്മയുടെ സ്ഥാനം നൽകിയിട്ട് മോക്ഷം നൽകുകയുണ്ടായി. അപ്പോ പാൽ കുടിച്ചത് കൊണ്ട് തന്നെ അമ്മയുടെ സ്ഥാനം ലഭിക്കുകയുണ്ടായി. അപ്പോ ഭഗവാനെ നിഗ്രഹിക്കാനുമായിട്ട് വന്നിട്ടുള്ള ആ പൂതനയ്ക്ക് വരെ ഭഗവാൻ മോക്ഷം നൽകുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ ആർക്ക് വേണമെങ്കിലും മോക്ഷം നൽകാൻ കഴിയും അല്ലെ. എന്നാൽ ആ ഭഗവാന്റെ ഈ അതീന്ദ്രിയ ഗുണങ്ങളൊന്നും അറിയാത്ത മൂഢന്മാർക്ക് അദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് അവര് പുച്ഛിക്കുന്നത്. അപ്പൊ പൂതനയുടെ ആഗ്രഹവും ഉണ്ടായിരുന്നു
നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിലൊക്കെ പഠിച്ചു അല്ലെ, നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതായി തീരും എന്നൊക്കെ അല്ലെ. അപ്പോ പൂതന കഴിഞ്ഞ ജന്മത്തിൽ ബലിമഹാരാജാവിന്റെ മകളായിരുന്നു രത്നമാല. അപ്പോ ബലിമഹാരാജാവിന്റെ ആ മകളായിട്ടുള്ള രത്നമാല വാമനദേവൻ ബ്രാഹ്മണനായിട്ടുള്ള ഒരു കുട്ടിയായി, സുന്ദരനായിട്ടുള്ള ഒരു കൊച്ചുകുട്ടിയായി വാമനദേവൻ വന്നപ്പോഴേ ആ രത്നമാല ആഗ്രഹിച്ചു, ഇതുപോലൊരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ കുട്ടിയെ മടിയിലിരുത്തി പാല് കൊടുക്കാമായിരുന്നു എന്ന് ആഗ്രഹിച്ചു. പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോൾ ആ വാമനദേവൻ വളർന്ന് വലിയ രൂപമായി ആ ബലിമഹാരാജാവിൽ നിന്ന് രാജ്യമൊക്കെ തിരിച്ചെടുത്തപ്പോഴേ ആ രത്നമാല ദേഷ്യം കൊണ്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു പുത്രൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ വിഷം കൊടുത്ത് കൊന്നേനെ എന്ന് പറയുകയുണ്ടായി. അപ്പോഴേ ആ രത്നമാലയുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു കൊടുത്തു. രത്നമാല ആഗ്രഹിച്ചത് പ്രകാരം പിന്നീട് പൂതനയായിട്ട് ജന്മമെടുക്കുകയുണ്ടായി. പൂതനയായിട്ട് വന്നിട്ട് ആ ഭഗവാന് പാല് കൊടുക്കാനുള്ള ആഗ്രഹം അത് സാധിച്ചു കൊടുത്തു അല്ലേ. ആ ഭഗവാൻ അവിടെ വന്നപ്പോൾ ആർക്കും മനസ്സിലായില്ല എന്നാ പറയുന്നത്. യശോദാമിയും മറ്റുള്ളവരും ഒക്കെ കാണുക ഒരു ഒരു ദേവിയെ പോലെ ഒരു അത്രയും സുന്ദരിയായിട്ട് വേഷമണിഞ്ഞിട്ട് വരികയുണ്ടായി. അപ്പോ യശോദാമിയും മറ്റുള്ളവരൊക്കെ വിചാരിച്ചു ഇതേതോ ദേവി ആ ഭഗവാനെ കാണാനായിട്ട് വന്നതാണെന്ന് വിചാരിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ അവിടെ വരികയും ഭഗവാനെ ആ വിഷം പുരട്ടിയ പാല് കൊടുക്കുകയോ ഒക്കെ ചെയ്തു. അപ്പോൾ ഭഗവാൻ ആ ആഗ്രഹം സാധിച്ചു കൊടുത്തു. ഭഗവാന് പാല് കൊടുത്തു. അതിന്റെ ഫലമായിട്ട് ഭഗവാൻ അമ്മയുടെ സ്ഥാനം നൽകിയിട്ട് മോക്ഷം നൽകിയിട്ടുണ്ടായി. പിന്നെ ഭഗവാനെ വധിക്കാൻ സാധിക്കില്ല അല്ലെ, ആർക്കും ഭഗവാനെ വധിക്കാൻ സാധിക്കില്ല. മോഗാശാമോഗ കർമാണു മോഹജ്ഞാനാ വിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിതാ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദങ്ങളും പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകുന്നു. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരല്ലേ, അവരെന്താണ് നിരീശ്വരവാദികൾ അല്ലെ, ആസുരന്മാർ, അവരൊക്കെ അങ്ങനെയുള്ള ആശയങ്ങളാണ്. ഭഗവാൻ ഇല്ല അല്ലെ, അങ്ങനെയൊക്കെ കരുതുന്നവർ അവരെന്താണ് അവരുടെ സ്വന്തം നേട്ടങ്ങൾക്കായിട്ട് ഇങ്ങനെ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുന്നു അല്ലെ. എന്നാൽ അതൊന്നും ഒരിക്കലും പൂർണ്ണതയിൽ എത്തുന്നില്ല എന്ന് പറയുന്നു. അവരുടെ എല്ലാ പ്രയത്നങ്ങളും നിഷ്ഫലമായി പോകുന്നു. അവരുടെ ഫലോദിഷ്ട കർമ്മവും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകുന്നു. ഭഗവാനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് അല്ലെ. നമ്മൾ എന്ത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനിൽ വിശ്വാസമില്ലെങ്കിൽ അതൊക്കെ യാതൊരു ഉപയോഗമില്ലാതാകും, അതൊന്നും പൂർണ്ണതയിലെത്തില്ല. അപ്പോ ഭഗവാൻ എന്ന് പറയുന്നത് നമ്മൾ പറയും, നമ്മൾ ഒരു സംഖ്യ എഴുതുമ്പോൾ കുറേ 00 കുറെ പൂജ്യങ്ങൾ ഇട്ടത് കൊണ്ട് എന്തെങ്കിലും അതിന് വിലയുണ്ടാവും? ഇല്ല അല്ലെ. കുറെ പൂജ്യങ്ങൾ ഇങ്ങനെ നമ്മൾ കുറെ ഇട്ട് നമ്മൾ ഉദാഹരണത്തിന് ഒരു ചെക്ക് കൊടുക്കുകയാണ്, നമ്മൾ അതിൽ കുറെ 0 ഇട്ടിട്ട് ആ ചെക്ക് കൊടുത്താൽ അതിന് എന്തെങ്കിലും മൂല്യം ഉണ്ടാവും? ഇല്ല അല്ലെ. അതേപോലെ നമ്മളൊക്കെ കുറെ വട്ടപൂജ്യങ്ങളാണ്. അപ്പൊ അതിന്റെ മുന്നിൽ ഒരു സംഖ്യ 1 ചേർക്കുകയാണെങ്കിൽ ആ ഇട്ട 0നൊക്കെ വിലയുണ്ടല്ലേ. അപ്പൊ അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ മൂല്യം ഉണ്ടാവും, അതൊക്കെ പൂർണ്ണതയിലെത്തും. അല്ല, നമ്മൾ ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അതൊന്നും ചെയ്യുന്ന പ്രവൃത്തികളൊന്നും ഒരിക്കലും ഒരു പൂർണ്ണതയാതിരിക്കും. ഭഗവാൻ തന്നെ പറയും, ഈ അധ്യായത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ, എത്കരോഷിയ ദശനാസി എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകം വരുന്നുണ്ട്. അതിന് നമുക്ക് കൂടുതൽ പറയാം. മഹാത്മാനസ്തു മാം പാർത്ത ദൈവീം പ്രകൃതിമാശ്രിതഃ ഭജന്ത്യാന്യന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ത, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിയുന്നുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവരല്ലേ, ഭഗവാന്റെ പ്രിയ ഭക്തന്മാർ, അവർക്ക് എപ്പോഴും അറിയാം, ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുണ്ട് അവർക്ക്. അങ്ങനെയുള്ളവരെ ഭഗവാൻ എപ്പോഴും സംരക്ഷിക്കുന്നു. ഭഗവാന്റെ ആ ദൈവിക ശക്തി എപ്പോഴും അവരെ സംരക്ഷിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവുണ്ട്, ഈശ്വരപുരിയുടെ ഗുരുവാണ് മാധവേന്ദ്രപുരി എന്ന് പറഞ്ഞിട്ട്. അവിടെ വൃന്ദാവനത്തില് ഗോവർദ്ധനത്തില് അവിടെ ഭഗവാന്റെ തിരുനാമമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് കഴിയുകയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവര് ഒക്കെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു ദിവസം 2-3 വീടുകളിൽ പോയിട്ട് എന്തെങ്കിലും അവിടുന്ന് വിഷയമായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഭഗവാന് നിവേദിച്ചിട്ട് അത് പ്രസാദമായിട്ട് കഴിച്ചിട്ടാണ് അവരൊക്കെ കഴിഞ്ഞിരുന്നത്.
അത്രയും വീടുകളിൽ പോയിട്ട് 2-3 വീടുകളിൽ പോയിട്ട് അന്നേ ദിവസം ഒന്നും കിട്ടിയില്ലെങ്കിൽ അവരൊന്നും കഴിക്കില്ല. അങ്ങനെയാണ് അവരൊക്കെ കഴിഞ്ഞിരുന്നത്. അപ്പൊ അങ്ങനെ മാധവേന്ദ്രപുരിയും അന്ന് ദിവസം ഒന്നും ലഭിച്ചില്ല. ഒന്നും കഴിക്കാതെ ഭഗവാന്റെ തിരുനാമം ജപിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോഴവിടേക്ക് ഒരു സുന്ദരനായ ബാലൻ അവിടേക്ക് വരികയും ഒരു കുടം നിറയെ പാല് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇതെന്റെ അമ്മ നിങ്ങൾക്ക് തരാനായിട്ട് പറഞ്ഞു വിട്ടതാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുക്കുകയും ചെയ്തു. മാധവേന്ദ്രപുരി അത് വാങ്ങിച്ച് ഭഗവാനെ നിവേദിച്ചിട്ട് അതൊക്കെ പ്രസാദമായിട്ട് കഴിക്കുകയുണ്ടായി. പിന്നീട് രാത്രിയിലെ അവിടെ ഭഗവാൻ വരികയുണ്ടായി. സാക്ഷാൽ ഗോപാൽ ഭഗവാൻ തന്നെ അവിടെ വന്നിട്ട് പറഞ്ഞു, എന്താണ് അങ്ങയുടെ അടുത്ത് നേരത്തെ വന്നിട്ടുള്ളത് ഞാൻ തന്നെയായിരുന്നു. ഞാനിവിടെ ഈ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിയിൽ ആണുള്ളത്. എന്നെ ഇവിടുന്ന് നിങ്ങൾ മുകളിലേക്ക് എടുത്ത് അവിടെ സ്ഥാപിക്കണമെന്ന് പറയാം, അവിടെ ക്ഷേത്രം പണിയണമെന്ന് പറയുന്നത്. അങ്ങനെ അത് പ്രകാരം അവിടെ പണ്ട് കാലത്ത് മുഗളന്മാരൊക്കെ ആക്രമിക്കുന്ന സമയത്ത് എന്താണ് ആ ഭഗവാന്റെ വിഗ്രഹങ്ങളൊക്കെ പലയിടത്തും അവിടെ ഗുഹയിലും അവിടെയൊക്കെ ഒളിപ്പിച്ചു വെക്കുമായിരുന്നു അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാൻ അവിടെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിയിൽ ഒരു ഗുഹയിലായിട്ട് അവിടെ കഴിയുകയായിരുന്നു. അപ്പൊ അവിടുന്ന് മാധവേന്ദ്രപുരി കുറെ ഭക്തന്മാരെയൊക്കെ കൂട്ടിയിട്ട് അവിടെ നിന്ന് ആ ഗോപാൽ വിഗ്രഹം എടുത്തിട്ട് അവിടെ ഗോവർദ്ധനത്തിന്റെ മുകളിലായിട്ട് ഒരു ക്ഷേത്രം പണിതിട്ട് അവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. ഗോവർദ്ധനം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊന്നും ഒരിക്കലും ആ ഗോവർദ്ധന പർവ്വതത്തിൽ ചവിട്ടില്ല. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു ആ ഗോവർദ്ധനം പരിക്രമം ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള മുകളിലുള്ള ഗോപാലിനെ കാണാനായിട്ട് ആഗ്രഹിച്ചു. ഗോപാലും താഴേക്ക് വരാൻ ആഗ്രഹിച്ചു. അങ്ങനെ ആ പൂജാരിയുടെ സ്വപ്നത്തിൽ പറഞ്ഞു, ഇവിടെ നിന്ന് ഈ വിഗ്രഹം പെട്ടെന്ന് താഴേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അക്രമിക്കും ഈ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ട് അവിടെ താഴേക്ക് കൊണ്ടുവരികയുണ്ടായി. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ആ ഗോപാലിന്റെ ദർശനം എടുക്കുകയുണ്ടായി. അങ്ങനെ അവിടെ ക്ഷേത്രം പണിതിട്ട് അവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അപ്പൊ നമ്മൾ ഇപ്പോഴും അവിടെ ഗോവർദ്ധനം പരിക്രമം ചെയ്യുമ്പോൾ അവിടെ കാണാൻ സാധിക്കും ഭഗവാന്റെ ആ ഗോപാലിന്റെ എന്താണ് അവിടെ ഗോവർദ്ധന പർവ്വതം ഉയർത്തിക്കൊണ്ട് പിടിച്ചു നിൽക്കുന്ന ഭഗവാന്റെ വിഗ്രഹം അവിടെ കാണാൻ സാധിക്കും. ശ്രീനാഥ്ജി മന്ദിർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇപ്പോഴും ആ ക്ഷേത്രം അവിടെയുണ്ട്. അപ്പോ അങ്ങനെ എന്താണ് ഭഗവാൻ തന്നെ സ്വയം പോയിട്ട് ആ ഭക്തന് വേണ്ടിയിട്ട് പാല് കൊണ്ട് കൊടുത്തു അല്ലെ. അങ്ങനെ ആ ഭക്തനെ എപ്പോഴും, അങ്ങനെ ഭക്തന്മാരെ എപ്പോഴും ഭഗവാൻ സംരക്ഷിച്ചു കൊണ്ടേയിരിക്കും. സതതം കീർത്തയന്തോ മാം യതന്തശ്ചദൃഢാവൃത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോട് കൂടി ആരാധിക്കുന്നു. അപ്പോ ഭഗവാന്റെ പ്രിയ ഭക്തന്മാർ അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് ഉള്ള കാര്യങ്ങൾ സംസാരിക്കുക, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യുക. അങ്ങനെ എപ്പോഴും അവർ അതിൽ ബിസി ആയിരിക്കും അല്ലെ. ശ്രീലപ്രഭുപാദർ എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെട്ടുകൊണ്ടേയിരുന്നു. ശ്രീലപ്രഭുപാദർ ഉറങ്ങിയിട്ടുള്ളത് 2 മണിക്കൂറൊക്കെ ആയിരുന്നു. അതിൽ ബാക്കി സമയത്തൊക്കെ ഈ ഗ്രന്ഥങ്ങളൊക്കെ തർജ്ജിമ ചെയ്യാനൊക്കെ ആയിരുന്നു സമയം ഉപയോഗിച്ചിരുന്നത്. അത്രയും എത്ര ജീവിതത്തിൽ മുഴുവനായിട്ടും അവസാന നിമിഷം വരേക്കും ആ ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടാണ് അവസാന നിമിഷം വരെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും എന്താണ് ഭഗവാന്റെ സേവനത്തിന് മാത്രം ആയിട്ട് മാറ്റിവെച്ചിട്ടുള്ളതായിരുന്നു അവരുടെയൊക്കെ ജീവിതം. ഭക്തി സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായി ഏകാദശി ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാന്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചവയാണ് ഈ വ്രതങ്ങൾ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും അല്ലെ. ഏകാദശിയാണ് അല്ലെ. അപ്പൊ കുറെ ആൾക്കാർ ഏകാദശി എടുത്തിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് ചോദിക്കാം. അപ്പോ അതെന്താണ് പറയുന്നത്, ഏകാദശി എടുക്കുന്നത് അത് ഭഗവാൻ അത്രയും ഇഷ്ടപ്പെട്ടതാണ്. അവരെ ഭഗവാന് പ്രിയപ്പെട്ടവരായി മാറും നമ്മളൊക്കെ ഏകാദശി വ്രതങ്ങൾ എടുക്കുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആചാര്യന്മാരും ഒക്കെ ആ വ്രതങ്ങള് അനുഷ്ഠിച്ചു പോരുന്നു. അന്ന ദിവസം നമ്മൾ കൂടുതൽ ജപിക്കുക അല്ലെ. ഭഗവത്ഗീത പാരായണം രാവിലെ ഉണ്ടായിരുന്നു. കുറെ ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. കുറെ ആൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. സൂമിലെ 1000 കഴിഞ്ഞു. അപ്പൊ കുറെ ആൾ യൂട്യൂബിലൊക്കെ കണ്ടു. പല ആൾക്കാരും പറഞ്ഞ് അതിൽ കയറാൻ പറ്റുന്നില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെ എന്താണ് ഭക്തന്മാരുടെ ആ അസോസിയേഷനിലൂടെ നമ്മൾ ഭഗവത്ഗീതയൊക്കെ പാരായണം ചെയ്തു അല്ലെ. അതൊക്കെ തന്നെയാണ് ഏകാദശിക്ക് നമ്മൾ കൂടുതൽ ചെയ്യേണ്ടത്. ഭഗവാന്റെ ആ ഭക്തി സേവനങ്ങൾ, ഭഗവാന്റെ ഭഗവത്ഗീത കേൾക്കുക, ഭഗവാന്റെ അത് ഭഗവത്ഗീത പാരായണം ചെയ്യുക. പിതാഹമസ്യ ജഗതോ മാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര സാമായചുരേവ ച
ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. ഭഗവാനിവിടെ പറഞ്ഞു എന്താണ് എല്ലാറ്റിന്റെയും ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. ഭഗവാൻ പറയുന്നുണ്ട് അഹം ബീജപ്രദാപിത, എല്ലാവരുടെയും ബീജദാതാവ് ഭഗവാനാണ്. എന്താണ് എല്ലാം അറിയേണ്ടതും അല്ലെ വേദങ്ങളിലൂടെയാണ് നമ്മൾ അറിയുന്നത്. അതൊക്കെ വേദങ്ങൾ ഉണ്ടാക്കിയതാരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പോ പവിത്രമാകുന്നു, പിന്നെന്താണ് പ്രണവവും ഓങ്കാരം അല്ലെ, പിന്നെ ഋഗ് സാമ യജുർവേദങ്ങളും ഒക്കെ ഞാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നു. തേദം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമാലബന്ധേ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയസുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങൾ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭവ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പോ എന്താണ് നമ്മള് കുറെ പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിന് ഫലമുണ്ടാവും അല്ലെ, അതിന്റെ ആ പുണ്യം അനുഭവിക്കണം. അതിന് വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ഉപരി ലോകങ്ങളിലൊക്കെ പോയിട്ട് അതൊക്കെ അനുഭവിക്കണം. നമ്മൾ ഇന്നലെ പഠിച്ചു എന്താണ് ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തന അർജുന ഭഗവാൻ പറഞ്ഞു ബ്രഹ്മലോകത്തോളം പോയാലും അവിടെയും പുനർജന്മമുണ്ട് അല്ലെ, അവിടെയും ജന്മമരണമുണ്ട്, അവിടെ നിന്ന് വീണ്ടും പുനർജനിക്കേണ്ടി വരുന്നു. അപ്പൊ ഇവിടെ പറയുന്നു നമ്മൾ ചെയ്ത ആ പുണ്യങ്ങളെ ചെയ്തത് കൊണ്ട് നമുക്ക് ഇന്ദ്രലോകത്തോ അല്ലെങ്കിൽ ബ്രഹ്മലോകത്തോ ഒക്കെ പോവാൻ സാധിക്കും. അവിടെ അനേക വർഷങ്ങൾ ജീവിക്കാം. ഇവിടെ ഭൂമിയിലേനേക്കാളും എത്രയോ മടങ്ങ് ആയുസ് കൂടുതലാണ്, അപ്പൊ സുഖസൗകര്യങ്ങളൊക്കെ കൂടുതലാണ്. എന്നാലേ നമ്മൾ ചെയ്ത പുണ്യം ക്ഷയിക്കുമ്പോൾ ക്ഷീണേ പുണ്യേ മാർത്യലോകം, നമ്മൾ ചെയ്ത ആ പുണ്യത്തിന്റെ അളവ് തീരുമ്പോൾ അത് ക്ഷയിക്കുമ്പോൾ നമ്മൾ വീണ്ടും ഇവിടേക്ക് തന്നെ പുനർജനിക്കുന്നു. അപ്പോ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങൾ ഉറച്ചു നിൽക്കുന്ന ഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞു. അവർ വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ചും മരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ഇവിടെ ഒരു പിക്ചർ കാണാം നമുക്ക് ആകാശത്തൊട്ടിൽ അല്ലെ, പലരും കയറിയിട്ടുണ്ടാവും. ഇതാണ് ഇവിടെ നമ്മൾ താഴെ നിന്ന് കയറി ഇരുന്ന് കഴിഞ്ഞാല് അത് കറങ്ങി കറങ്ങി മുകളിലെത്തും അല്ലെ. മുകളിൽ അവിടെ തന്നെ നിൽക്കുമോ? ഇല്ല അല്ലെ, അത് വീണ്ടും അതുപോലെ തന്നെ താഴേക്ക് വരും അല്ലെ. അപ്പൊ അതുപോലെയാണ് നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ഉപരി ലോകങ്ങളിലേക്കൊക്കെ പോവാം. നമ്മൾ ചെയ്ത ആ പുണ്യം ക്ഷയിക്കുമ്പോൾ ആ പുണ്യത്തിന്റെ അളവ് തീരുമ്പോൾ വീണ്ടും ഇവിടേക്ക് തന്നെ പുനർജനിക്കേണ്ടതായിട്ട് വരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. അനന്യചിന്തയന്തോ മാം യജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഭഗവാൻ ഇവിടെ പറയുന്നത് എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ച് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുന്നവര് അവർക്ക് എന്താണ്, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും എന്ന് പറയുന്നു, അവർക്കുള്ളതെല്ലാം നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ എല്ലാം ഭഗവാൻ ചെയ്തുതരും. നമുക്ക് എന്താണ് ആത്മീയമായിട്ട് ഉയരേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും ഭഗവാൻ ഉണ്ടാക്കി തരും. എന്താണ് നമുക്കിവിടെ ഈ ഭൗതിക ലോകത്ത് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഭഗവാൻ ഉണ്ടാക്കി തരും. അപ്പോ ഇവിടെ ഈ ഇതിലെ ഈ ശ്ലോകത്തിൽ നിന്നാണ് നമ്മുടെ LICയിലൊക്കെ അവരുടെ ഒരു വാചകമുണ്ട്. എന്താണ് യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറഞ്ഞിട്ട്. അത് നമ്മുടെ ഭഗവത്ഗീതയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. യോഗക്ഷേമം വഹാമഹ്യം എന്ന് പറയുന്നു അവര്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യുന്ന ഭഗവാന്റെ പ്രിയ ഭക്തന്മാരുടെ യോഗക്ഷേമമൊക്കെ ഞാൻ വഹിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ ഒരിക്കലും ഒരു ഭഗവത്ഗീതക്ക് വ്യാഖ്യാനം എഴുതുന്ന അർജുന ആചാര്യ എന്നൊരു പണ്ഡിതൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഏറ്റവും പാവപ്പെട്ട ഒരു പണ്ഡിതനായിരുന്നു. അപ്പോ അദ്ദേഹം അടുത്തുള്ള വീടുകളിലൊക്കെ പോയിട്ട് ഭിക്ഷ അയച്ചിട്ട് കിട്ടുന്നത് കൊണ്ടാണ് കഴിഞ്ഞിരുന്നത്. അപ്പൊ അങ്ങനെ ഭഗവത്ഗീതക്ക് വ്യാഖ്യാനം എഴുതുമ്പോൾ ഈ ശ്ലോകം എത്തിയപ്പോൾ അദ്ദേഹത്തിന് ഇതിൽ അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇതിൽ പറഞ്ഞിരിക്കുന്നു യോഗക്ഷേമം വഹാമ്യഹം, ഞാൻ വഹിക്കും, ഞാൻ അവരുടെ ഭക്തന്മാരുടെ യോഗക്ഷേമം ഒക്കെ ഞാൻ വഹിക്കും. അപ്പോ
അതിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ വാക്കുകൾ തടയുകയുണ്ടായി അർജുനാചാര്യ. അപ്പോഴേ അങ്ങനെ ആ തടഞ്ഞു അതൊക്കെ വെച്ചിട്ട് പിന്നീട് ആ വിഷയാചിക്കാനായിട്ട് വീടുകളിലൊക്കെ പോയി, അടുത്ത വീടുകളിലൊക്കെ. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് 2 കുട്ടികൾ അവിടേക്ക് വരികയുണ്ടായി. സുന്ദരരായിട്ടുള്ള 2 കുട്ടികൾ, ഒരു കറുത്തിട്ട് ഒരു വെളുത്ത കുട്ടി, അങ്ങനെ അവിടേക്ക് വരികയുണ്ടായി. കുറെ ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെയുള്ള വീട്ടമ്മയുടെ അടുത്തേക്ക് കൊടുക്കുകയുണ്ടായി. വീട്ടമ്മയും മക്കളും ഒക്കെ ആ വീട്ടിലുണ്ടായിരുന്നു. അവർക്ക് ഈ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് തന്നിട്ടുള്ളതാണ് ഇത്, ഞങ്ങൾ വേഗത്തിൽ പോകുന്നു, ഇത് നിങ്ങൾ വേഗത്തിൽ കഴിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ഞങ്ങളെ മർദ്ദിക്കുമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആ സ്ത്രീക്ക് അത്ഭുതപ്പെട്ടു. എന്താണ്, അദ്ദേഹം ഒരു സാധുവായിട്ടുള്ള മനുഷ്യനാണ്, അദ്ദേഹം ആരെയും മർദ്ദിക്കില്ല, പ്രത്യേകിച്ച് കുട്ടികളെയൊന്നും മർദ്ദിക്കില്ല. അപ്പോൾ അവിടെ ആ കറുത്ത കുട്ടി പുറകിൽ കാണിച്ചു കൊടുത്തു, മുതുക് കാണിച്ചു കൊടുത്തു, ആ മർദ്ദിച്ചതിന്റെ പാടായിട്ട് കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ആ സ്ത്രീക്ക് ഭർത്താവിനോട് ദേഷ്യം വന്നു. അവരവിടുന്ന് വേഗത്തിൽ പോവുകയും ചെയ്തു. ആ സ്ത്രീക്ക് വളരെ ദേഷ്യം വന്നു ഭർത്താവിനോട്. ആ ഭർത്താവ് വരാൻ കാത്തു നിൽക്കാതെ തന്നെ അവിടെ കുട്ടികൾ കൊണ്ടുവന്നിട്ടുള്ള വിഭവങ്ങളൊക്കെ ആ മക്കളും ആ സ്ത്രീയും കൂടി കഴിക്കുകയൊക്കെ ഉണ്ടായി. അപ്പൊ കഴിച്ചുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് അവിടെ ആ ഗൃഹനാഥൻ വരുന്നത്. ആ ഗൃഹനാഥൻ ചോദിച്ചു, അർജുനാചാര്യ ചോദിച്ചു, എന്താണിത് പതിവില്ലാതെ? സാധാരണ എന്താണ്, ഗൃഹനാഥനെ കഴിച്ചിട്ട് അല്ലെങ്കിൽ ഒന്നിച്ചാണ് എല്ലാവരും കഴിക്കുക അല്ലെ? ചിലപ്പോൾ ഗൃഹനാഥൻ ആദ്യം കഴിച്ചിട്ടാണ് പിന്നെ ഭാര്യയൊക്കെ കഴിക്കുക അല്ലെ? അപ്പോൾ പതിവില്ലാതെ ഇങ്ങനെ കഴിക്കുന്നത് എന്ന് ചോദിച്ചു. എന്താണ് പറ്റിയത് എന്നൊക്കെ ചോദിച്ചു. ഭാര്യക്ക് ദേഷ്യം വന്ന് കുറെ വഴക്ക് പറഞ്ഞു. നിങ്ങൾ ഇത്രയും ക്രൂരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല, എന്തിനാണ് ആ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ മർദ്ദിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ വഴക്ക് പറഞ്ഞു. അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായില്ല. അദ്ദേഹം ചോദിച്ചു, എന്താണ് നടന്നിട്ടുള്ളത് എന്ന് എന്നോട് പറയൂ, എവിടെ നിന്നാണ് ഈ വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്? അപ്പോൾ ആ സ്ത്രീ പറയാൻ തുടങ്ങി, 2 കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു കറുത്തിട്ടുള്ള ഒരു കുട്ടിയും വേറെ വെളുത്തിട്ടുള്ള 2 കുട്ടികൾ, സുന്ദരന്മാരായിട്ടുള്ള 2 കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവരാണ് ഇതൊക്കെ ചുമലിലേറ്റി തലയിലേറ്റിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറയുകയുണ്ടായി. അപ്പൊ അർജുനാചാര്യക്ക് അപ്പോഴും എന്താണ് മനസ്സിലായി. പിന്നെ അവർ സ്ത്രീ പറഞ്ഞു, അവരുടെ മുതുകിൽ നിങ്ങൾ അടിച്ചതിന്റെ പാട് അവർ കാണിച്ചു തരികയുണ്ടായി, മർദ്ദിച്ചതിന്റെ പാട് കാണിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ അർജുനാചാര്യക്ക് മനസ്സിലായത്, വന്നിട്ടുള്ള കുട്ടികൾ വേറെ ആരുമല്ല, കൃഷ്ണനും ബലരാമനും ആയിരുന്നു. അപ്പൊ അതിൽ കൃഷ്ണന്റെ പുറകിലെ ആ മുതുകിലെ അർജുനാചാര്യ ഭഗവത്ഗീതയിൽ കുത്തിമാറ്റിയിട്ടുണ്ടായിരുന്നു ആ വഹാമ്യഹം യോഗക്ഷേമം വഹാമ്യഹം എന്ന ആ വാക്കുകള്, അത് ഭഗവാന്റെ മുതുകിലെ മർദ്ദിച്ചതിന്റെ പാടായിട്ട് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ആ ഭഗവത്ഗീതയിൽ കുത്തി തിരുത്തിയിട്ടുണ്ടായിരുന്ന ആ സ്ഥലം. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം വേഗം തന്നെ ഭഗവത്ഗീത എടുത്തിട്ട് വീണ്ടും അത് മാറ്റി എഴുതുകയുണ്ടായി, വഹാമ്യഹം എന്ന്. ഭഗവാൻ കാണിച്ചു കൊടുത്തു. സ്വന്തമായിട്ട് അതൊക്കെ വഹിച്ചു കൊണ്ടുവന്നു ആ അർജുനാചാര്യക്ക് കൊണ്ടു കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ അർജുനാചാര്യ തന്റെ ഭാര്യയെ എന്താണ് അവിടെ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, നീ എത്ര ഭാഗ്യവതിയാണ്, നിനക്ക് ഭഗവാന്റെ ദർശനം ലഭിച്ചു. ഞാൻ എത്രയോ കാലമായിട്ട് പ്രയത്നിക്കുന്നു, എന്നാൽ എനിക്ക് ഇതൊന്നും സാധിച്ചില്ല എന്ന് പറയുകയുണ്ടായി. അപ്പോഴേ ഭഗവാൻ കാണിച്ചു കൊടുത്തു, എന്താണ് യോഗക്ഷേമം വഹാമ്യഹം, ഞാൻ തന്നെ വഹിക്കുമെന്ന്. അത് ആ അർജുനാചാര്യ ഡൗട്ട് ചെയ്തു, ഭഗവാൻ ഇതൊക്കെ വഹിക്കുമോ എന്നുള്ളത്. എന്നാൽ ഭഗവാൻ അത് എന്താണ് നേരിട്ട് കാണിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെ അനേകം ലീലകളുണ്ട് ഭഗവാന്റെ. ഇതുപോലെ ഈ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാൻ നേരിട്ട് കാണിച്ചു കൊടുത്തു, അവർക്കൊക്കെ വേണ്ടുന്നത് അല്ലെ. എന്തിനേറെ പറയുന്നു, നമുക്കറിയാം സുദാമയുടെ ഒക്കെ കാര്യം അല്ലെ. സുദാമ എന്താണ്, സുദാമയുടെ പത്നി എന്തിനു വേണ്ടിയിട്ടാണ് അയച്ചിട്ടുള്ളത്? ദാരിദ്ര്യം ഇല്ലാതാക്കാൻ അല്ലെ, മക്കളെയൊക്കെ പട്ടിണി മാറ്റാനായിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്ന് നിങ്ങളുടെ സുഹൃത്തായിട്ടുള്ള ആ ദ്വാരകാപതിയുടെ അടുത്ത് പോയിട്ട് ചോദിക്കാനായിട്ടാണ് പറഞ്ഞയച്ചത് അല്ലെ. എന്നാൽ അവിടെ സുദാമ അവിടെ എത്തിയപ്പോൾ ക്ഷീണിച്ച് അല്ലെ, അവശനായി. പിന്നീട് അന്ന് ചോദിക്കാൻ തോന്നില്ല. പിറ്റേ ദിവസമായപ്പോഴേക്ക് ദ്വാരകാവാസികളായിട്ടുള്ള അനേകം ആൾക്കാർ ഭഗവാനെ കാണാനായിട്ട് ക്യൂ നിൽക്കുന്നു. അപ്പൊ ഇതിനിടയിൽ ഞാനും പോയിട്ട് ഇനി എന്തിനാണ് ചോദിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഒന്നും ചോദിക്കാതെ ഭഗവാന് കൊടുത്തേക്കാനുള്ള അവില് വരെ കൊടുക്കാതെയാണ് വരിക നോക്കിയത് അല്ലെ. എന്നാൽ ഭഗവാൻ അത് പിടിച്ചു വാങ്ങിക്കുകയുണ്ടായി. അപ്പൊ ഭഗവാൻ അങ്ങനെയാണ്, ഭക്തന്മാരുടെ എന്താണ് സ്നേഹത്തോടെയും ആ ഭക്തിയോടെയും എന്ത് തന്നെ കൊടുത്താലും അത് ഭഗവാൻ സ്വീകരിക്കും. അപ്പോഴത് സ്വീകരിച്ചാൽ, എന്നാൽ ആ സുദാമ ഒന്നും ചോദിച്ചില്ല, ഒന്നും ചോദിക്കാൻ വിട്ടുപോയി അല്ലെ. എന്നാൽ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അവിടെ ദ്വാരകയ്ക്ക് സമാനമായിട്ടുള്ള കൊട്ടാരങ്ങളാണ് അവിടെ കാണാൻ സാധിച്ചത്. സുദാമയുടെ വീട് നിന്നെടുത്ത് അല്ലെ, എല്ലാം ആ ദ്വാരകയ്ക്ക് സമാനമായിട്ടുള്ള ഐശ്വര്യങ്ങളും സകല ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകിയിട്ടുണ്ടായി.
25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യാന്തി ദേവവ്രത ദേവാൻ പിതൃയാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേച്ഛ യാന്തി മത്യാജിനോപി മാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാവട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഭഗവാനിവിടെ പറയുന്നു, ഭഗവാന്റെ പ്രിയ ഭക്തന്മാര് അവർ ഭഗവാന്റെ കൂടെ തന്നെ ജീവിക്കുന്നു, ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ദേവീദേവന്മാരെ ആരാധിക്കുന്നവരൊക്കെ എന്താണ്, ആ ദേവീദേവന്മാരുടെ ലോകത്തിലെത്തുമോ അല്ലെ, അവരോടൊപ്പം ജനിക്കും എന്ന് പറയുന്നു. സത്വഗുണത്തിലുള്ളവരൊക്കെ ദേവീദേവന്മാരെ ആരാധിക്കുന്നു, അതിന്റെ ഫലമായിട്ട് അവരുടെ ലോകത്തിൽ എത്തിച്ചേരുന്നു. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. അപ്പോ രജോ ഗുണത്തിലുള്ളവരൊക്കെ പിതൃക്കളെയും മറ്റുള്ള ഭരണാധികാരിയും അങ്ങനെയുള്ളവരൊക്കെ പൂജിക്കുന്നു, അപ്പോ അവരുടെ ലോകത്തെത്തും. പിന്നെയോ ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരോ അവരോടൊപ്പം ആവും ജനിക്കുക എന്ന് പറയുന്നു. തമോ ഗുണത്തിലുള്ളവർ ഭൂതപ്രേത പിശാചുക്കളൊക്കെ ആരാധിക്കുന്നു. ഭഗവാനെ ആരാധിക്കുന്നവര് തിരിച്ച് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുന്നു, ഭക്തി സേവനങ്ങൾ ചെയ്യുന്നു ഭഗവാന്റെ കൂടെ തന്നെ. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. 9:26. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതാമസ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. ഭഗവാൻ പറയുന്നു, അസ്നാമി പ്രയതാത്മനഃ, ഞാനത് സ്വീകരിക്കുമെന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പിച്ചു പറയുന്നു. നമ്മള് സ്നേഹത്തോടെയും ഭക്തിയോടും കൂടിയിട്ട് ഭഗവാൻ എന്ത് തന്നെ സമർപ്പിച്ചാലും അത് ഭഗവാൻ സ്വീകരിക്കുമെന്ന് പറയുന്നു. ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഒരു ഇല എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഇല ഏതാണ്, തുളസി ഇല അല്ലെ. പിന്നെ ഒരു പൂവോ ഒരു ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും എന്ന് പറയുന്നു. അപ്പോ എന്താണ്, നമ്മളൊക്കെ ഭഗവാൻ നേരത്തെ പറഞ്ഞു അല്ലെ, ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്ന ആ ഉപദേശങ്ങൾ എന്താണ്, അത് സുസുഖം കർത്തും അവ്യയം, നമുക്കൊക്കെ സന്തോഷത്തോടെയും സുഖമായിട്ടും ചെയ്യാൻ പറ്റുന്ന ഉപദേശങ്ങളാണ് ഭഗവാൻ തരുന്നത് അല്ലെ. നമുക്ക് എന്താണ് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമല്ല ഭഗവാൻ ഇവിടെ പറയുന്നത് അല്ലെ. നമുക്കിപ്പോ എന്താണ് ഈ കലിയുഗത്തിൽ പലതരം നമ്മൾ വിഷമങ്ങളായിട്ട് ഓരോ സ്ഥലത്ത് പോയി കഴിഞ്ഞാല് അവരൊരു ചാർട്ട് ചെയ്ത് തരും അല്ലെ. ഇത്ര 1000 ഇത്ര ലക്ഷം ഇന്ന പൂജ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ. ഭഗവാൻ അങ്ങനെ ഇത്ര ലക്ഷത്തിന്റെയോ 10,000ങ്ങളുടെ ഒന്നും പൂജ ചെയ്യാനൊന്നും ഭഗവാനോട് പറഞ്ഞില്ല. ഭഗവാൻ പറയുന്നു, നിങ്ങൾക്കൊക്കെ ലഭ്യമായിട്ടുള്ള സാധനം, എവിടെയും മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിക്കേണ്ട സാധനം എന്നല്ല ഭഗവാൻ പറഞ്ഞു. തുളസിയല്ല, എല്ലാവരുടെ വീടുകളിലും തുളസി ഉണ്ടാവും അല്ലെ. അപ്പൊ ഇല്ലാത്തവരൊക്കെ തുളസി നട്ടു വളർത്തണം. തുളസി ഭഗവാന്റെ പ്രിയ ഭക്തിയാണ്. കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവത്യേ നമോ നമോ നമ. കൃഷ്ണഭക്തി പ്രദേ വൃന്ദായ തുളസി ദേവിയായ പ്രിയായ കേശവസ്യ കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവത്യേ നമോ നമ. കൃഷ്ണഭക്തി പ്രദാനം ചെയ്യുന്നത്, നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കുന്നത് ആ തുളസി മഹാറാണിയുടെ കാരുണ്യം കൊണ്ടാണ്. നമ്മൾ തുളസി എന്ന് പറയുന്നത് തുളസി ദേവിയാണ്, തുളസി മഹാറാണിയാണ്. വൃന്ദാവനത്തിൽ ആ തുളസി മഹാറാണിക്ക് ഒരു ക്ഷേത്രമുണ്ട്, വൃന്ദാകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോ ഭഗവാന്റെ പ്രിയ ഭക്തിയാണ്. അത് സാധാരണ ഒരു മറ്റുള്ള ചെടി പോലുള്ള ഒരു ചെടിയല്ല, അത് തുളസി ദേവിയാണ്, തുളസി മഹാറാണിയാണ്. അപ്പൊ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അങ്ങനെ തുളസിയുടെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ തുളസി ഭഗവാന് പ്രിയപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ ആ തുളസി ഇല എടുത്തിട്ട് കഴുകിയിട്ട് ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുക. അപ്പൊ അത് ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. പിന്നെ ഒരു പൂവ്, നമുക്ക് എത്രയോ പൂവുണ്ടാവും അല്ലെ നമ്മുടെ മുറ്റത്തൊക്കെ ആയിട്ട്. അപ്പോ അതൊക്കെ നമ്മൾ ഭഗവാന് സമർപ്പിക്കുക. നമ്മളൊക്കെ അധിക വീടുകളിലും കാണാം, ധാരാളം ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പോ അതൊന്നും ആരും പറിക്കില്ല അല്ലെ. ഒക്കെ അതൊക്കെ ഇങ്ങനെ ഷോനായിട്ട് വെക്കും, ആൾക്കാരൊക്കെ പോകുന്ന ആളും വരുന്ന ആളൊക്കെ കാണാനായിട്ട്. അങ്ങനെയല്ല, ആ പൂവ് എന്താണ് അവിടെ വിരിയുന്നതിന്റെ ഉദ്ദേശമുണ്ട്, അത് ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പൂവ് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുകയാണെങ്കിൽ ആ ചെടിയിലും എന്താണ് ആത്മാവുണ്ട്. ആ ചെടിയും ഒരു ആത്മാവ് എന്താണ്, ആ ഒരു ഭഗവാന്റെ അംശമാണ്. എന്താണ് അതിലും ആത്മാവുണ്ട്, ആ ചെടിക്കും ആത്മാവുണ്ട്. അപ്പോഴെന്താണ്, ആ ചെടിക്കൊരു ജന്മം കിട്ടും. ആ ഭഗവാന്റെ പാദത്തിൽ ആ ചെടിയിൽ നിന്നൊരു പൂ അർപ്പിക്കുകയാണെങ്കിൽ അടുത്ത ജന്മം അതിനൊരു മനുഷ്യ ജന്മം തന്നെ ലഭിക്കും. അത്രയും പ്രധാനപ്പെട്ടതാണ്. നമുക്കും അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവും, ആ ചെടിക്കും അതുകൊണ്ട് ഫലം ഉണ്ടാവും. അല്ല, അത് ദിവസം വീണ്
അവിടെ നശിച്ചത് കൊണ്ട് യാതൊരു ഫലവും നമുക്കില്ല അല്ലെ. അപ്പൊ എന്തെങ്കിലും പുഷ്പങ്ങൾ വിരിയുന്നുണ്ടെങ്കിൽ അതൊക്കെ ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ അത് ഭഗവാന് സമർപ്പിക്കുക. ഇന്ന പൂവ് എന്ന് ഭഗവാൻ പറഞ്ഞില്ല, ഏത് പൂവായിക്കോട്ടെ അത് ഭഗവാനെ നിങ്ങൾ സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കാം. പിന്നെ ഭഗവാൻ പറയുന്നു ഫലം, എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ്, എന്തെങ്കിലും ഒരു പഴം, വാഴപ്പഴമോ വേറെ എന്തെങ്കിലും, നമുക്ക് എന്താണ് നമ്മളെ വീട്ടിലുള്ളത് അത് ഭഗവാന് സമർപ്പിക്കാം. അല്ല ഇതൊന്നും നമുക്കില്ലേ, അല്പം ജലം അല്ലെ, അത് ഏത് വീട്ടിലും ഇല്ലാതില്ല. വെള്ളം, അപ്പൊ ഒരു ഗ്ലാസ് വെള്ളം, നല്ല ശുദ്ധമായ വെള്ളം നമ്മൾ കുടിക്കുന്ന ഗ്ലാസ്സിൽ എടുക്കാതെ വേറൊരു പുതിയ ഗ്ലാസ്സിൽ ഭഗവാന്റെ മുന്നിൽ ഒരു ഗ്ലാസ് വെള്ളം ഒരു തുളസി ഇല കഴുകിയിട്ടിട്ട് വെക്കുകയാണെങ്കിൽ അതും ഭഗവാൻ സ്വീകരിക്കും. അപ്പൊ ഭഗവാന് നമ്മൾ നിവേദ്യങ്ങളായിട്ടോ വെള്ളമായിട്ടോ ഒക്കെ വെക്കുമ്പോൾ അതിൽ ഒരു തുളസി ഇല കഴുകിയിടണം, എന്നാൽ ഭഗവാൻ അത് സ്വീകരിക്കുന്നു പറയും. തുളസി അത്രയും പ്രധാനപ്പെട്ടതാണ്, ഭഗവാനെ തുളസി ഇല്ലാതെ ഒന്നും സ്വീകരിക്കില്ല എന്ന് പറയും. അപ്പൊ തുളസി പ്രധാനപ്പെട്ടതാണ്. തുളസി എല്ലാവരും നമ്മളൊരു ഫ്രൂട്ട്സ് സമർപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ ഒരു കഴുകിയിട്ട് ഒരു തുളസി ഇല വെക്കുക, ഭഗവാൻ സമർപ്പിക്കുക. മന്ത്രം ഒന്നും ചൊല്ലണ്ട, നമുക്ക് മന്ത്രമൊക്കെ ചൊല്ലേണ്ടതൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് ക്രമേണ കൂടുതൽ സെക്കൻഡ് ലെവൽ തേർഡ് ലെവലൊക്കെ ആകുമ്പോൾ നമുക്ക് പഠിക്കാം. ഇപ്പൊ ഒന്നും വേണ്ട, നമ്മൾ അത് ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിച്ചിട്ട് ഭഗവാനോട് പറയാം, അങ്ങനെ സ്വീകരിക്കണം, എനിക്ക് തരാനായിട്ട് ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയാം. ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. ഭഗവാൻ ഇവിടെ പറയുന്നു അശ്നാമി പ്രേതാത്മന. അപ്പൊ ഇവിടെ കാണാം നമ്മുടെ ഇസ്കോണിലുള്ള ഭക്തന്മാര്, ആ ബ്രഹ്മചാരി അദ്ദേഹം ഭഗവാന് കുറെ നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഭഗവാന് സമർപ്പിക്കുന്നു. ഒരിക്കലും ഒരു പത്രക്കാരൻ പ്രഭുപാദരുടെ അടുത്ത് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു കർട്ടനൊക്കെ ഇട്ട് മണിയൊക്കെ അടിച്ചു കഴിഞ്ഞാല് അത് ഭഗവാൻ സ്വീകരിക്കുമോ, എന്താണ് ഇത്രയും ഉറപ്പ് എന്ന് ചോദിച്ചു. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, എനിക്ക് ശാസ്ത്രങ്ങളിൽ വിശ്വാസമുണ്ട്, ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസമുണ്ട്. ഭഗവാൻ പറയുന്നു അശ്നാമി പ്രേതാത്മന, ഞാനത് സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. എനിക്ക് ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു ഭഗവാൻ അത് സ്വീകരിക്കുന്നുണ്ടെന്ന്. അപ്പൊ അങ്ങനെ പ്രഭുപാദർ അങ്ങനെയാണ്. ആരെങ്കിലും ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രഭുപാദർ ശാസ്ത്രത്തിൽ നിന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുക. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നു ഞാൻ സ്വീകരിക്കുമെന്ന്. അപ്പൊ ധാരാളം ഉദാഹരണങ്ങൾ നമുക്കറിയാം അല്ലെ, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ധാരാളം ഉദാഹരണങ്ങൾ ഭഗവാൻ സ്വീകരിച്ചതിന്റെ. അപ്പൊ ഇവിടെ 4 കാര്യങ്ങളാ ഭഗവാൻ പറഞ്ഞില്ല അല്ലെ. ഒന്ന് തുളസിയില, അല്ലെങ്കിൽ ഒരു പൂവ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പഴം, അല്ല അല്പം ജലം. അത് സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ സ്വീകരിക്കും അല്ലെ. നേരത്തെ നമ്മൾ പറഞ്ഞു സുദാമ കൊണ്ടുപോയിട്ടുള്ളത് എന്താണ്, ഒരു പിടി അവിലി അല്ലെ. അതന്നെ അയൽ വീടുകളിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് നെല്ലൊക്കെ വാങ്ങിയിട്ട് രാത്രിയിലെ കുത്തി ഉണ്ടാക്കിയിട്ട് അവിടെ കല്ലും മണ്ണും ഒക്കെ പിറണ്ടിട്ടുള്ള ആ അവലാണ് കൊണ്ടുപോയത് അല്ലെ. പത്നി കൊടുത്തയച്ചത് അവർ തുണിയിൽ കെട്ടി എന്താണ് കഷത്തിലൊക്കെ വെച്ചിട്ട് വിയർപ്പൊക്കെ ആയിട്ട് അതങ്ങനെ വിയർത്തത് കൊണ്ട് ഭഗവാൻ എങ്ങനെ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട് കൊടുക്കാതെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. എന്നാൽ അത് ഭഗവാൻ പിടിച്ചു വാങ്ങിച്ച് കഴിക്കുകയുണ്ടായി. ഒരു പിടി വാരിയപ്പോൾ തന്നെ ആ സുദാമയ്ക്ക് വേണ്ടുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായി, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായി. രണ്ടാമത്തെ പിടി വാരുമ്പോൾ തന്നെ ആ രുക്മിണി ദേവി കയ്യിൽ വന്ന് പിടിക്കുകയുണ്ടായി. അപ്പോ അടുത്ത പിടി ഒരു വാരി കഴിക്കുകയാണെങ്കിൽ രുക്മിണി ദേവിക്ക് ഭഗവാനെ പിരിഞ്ഞിരിക്കേണ്ടി വരും. എന്താണ്, ഒരു ദാസിയായിട്ട് ആ സുദാമയുടെ വീട്ടിൽ കഴിയേണ്ടതായിട്ട് വരും. ആ ഭഗവാനെ വിട്ട് പിരിയാനായിട്ടുള്ള ആ വിഷമം കാരണം ആ ഭഗവാന്റെ കയ്യിൽ പിടിക്കുകയുണ്ടായി. അപ്പോഴേ അങ്ങനെ ഭഗവാൻ എല്ലാ ഐശ്വര്യങ്ങളും സുദാമക്ക് കൊടുക്കുകയുണ്ടായി അല്ലെ. എന്താണ് ഭഗവാൻ ഇപ്പോഴും സപ്താഹങ്ങളിലൊക്കെ അവൽ നിവേദ്യമൊക്കെ സമർപ്പിക്കുന്നതാണ് അല്ലെ. ഭഗവാൻ അത്രയും ഇഷ്ടമാണ് അവല്. അപ്പോ ഇവിടെ പിന്നെ രണ്ടാമതായിട്ട് പറയുന്നത് ശബരിയെ കുറിച്ചിട്ട്. ശബരി കൊടുത്തിട്ടുണ്ടായിരുന്നത് പകുതി കടിച്ചിട്ടുള്ള പഴങ്ങളായിരുന്നു. ശബരി മാതംഗ മുനിയുടെ ആശ്രമത്തില് അവിടെ ശബരി കഴിക്കുകയായിരുന്നു. മാതംഗ മുനി പറഞ്ഞിട്ടുണ്ടായിരുന്നു ശിഷ്യന്മാരോടൊക്കെ, ഒരിക്കലും ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇതിലൂടെ വരും, അപ്പോഴൊക്കെ നിങ്ങൾക്ക് ദർശനം ലഭിക്കും, നിങ്ങളൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. എന്നാൽ ശിഷ്യന്മാരൊക്കെ കുറെ കാലം കാത്തുനിന്നു. ആ ഗുരുവിന്റെ വാക്കുകളൊന്നും വിശ്വാസമില്ലാതെ അവരൊക്കെ അവിടെ വിട്ടുപോയി. എന്നാൽ ആ ശബരി എന്ന സ്ത്രീ അവിടെ തന്നെ കഴിയുണ്ടായി. പ്രായമായി കണ്ണു കാണാൻ വയ്യാത്ത അവസ്ഥയായിട്ടും അവിടെ തന്നെ കഴിയുണ്ടായി. എല്ലാ ദിവസവും പലതരത്തിലുള്ള പഴങ്ങളൊക്കെ ശേഖരിച്ചു വെക്കും ഭഗവാന് കൊടുക്കാനായിട്ട്. കണ്ണ് കാണാത്തത് കൊണ്ട് അവസാനം ഇത് മധുരമുള്ള പഴങ്ങളാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓരോ പഴങ്ങളും എടുത്ത് കടിച്ചു നോക്കും. മധുരമുള്ളതാണെങ്കിൽ അതൊക്കെ ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് മാറ്റിവെക്കും. അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു, തുറന്നുകൊണ്ടേ. അങ്ങനെ ഒരു ദിവസം ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണനും അവിടെ വരികയുണ്ടായി. വന്നപ്പോൾ പതിവ് പോലെ ശബരി പഴങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴവിടെ ഭഗവാന്റെ പാദങ്ങളൊക്കെ കഴുകി സ്വീകരിച്ചിരുത്തി ഓരോരോ പഴങ്ങളെടുത്തിട്ട് കടിച്ചു നോക്കിയിട്ട് മധുരമുള്ളതാണെങ്കിൽ അത് ഭഗവാന് കൊടുക്കാൻ തുടങ്ങി. ലക്ഷ്മണൻ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ലക്ഷ്മണന് കോപം വന്നു. എന്താണ്, എന്റെ ജ്യേഷ്ഠന് ഈ കടിച്ച പഴങ്ങളാണോ സ്ത്രീ കൊടുക്കുന്നത്?
അപ്പൊ ഭഗവാൻ എന്താണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ ലക്ഷ്മണനെ നോക്കി അനങ്ങാതിരിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ശബരി കൊടുക്കുന്ന ഓരോ പഴങ്ങളും ഭഗവാൻ ആസ്വദിച്ചുകൊണ്ട് കഴിക്കുകയുണ്ടായിരുന്നു. അപ്പൊ ആ ശബരിയുടെ സ്നേഹവും ഭക്തിയുമാണ് ഭഗവാൻ നോക്കിയിട്ടുള്ളത്. ഭഗവാൻ അതാണ് നമ്മുടെ ഭാവമാണ് നോക്കുക. നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാനെ സമർപ്പിക്കുന്നതെന്ന് ഭാവഗ്രഹി ജനാർദ്ദന എന്ന് പറയുന്നത്. ഭഗവാൻ നമ്മുടെ ഭാവം, ഭക്തി അതാണ് നോക്കുന്നത്. പിന്നീട് വിതുരരുടെ പത്നി ഒരിക്കല് വിതുരര് പലപ്പോഴും ഭഗവാനെ കൊട്ടാരത്തിലേക്ക് അവിടെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഭഗവാൻ ഒരിക്കൽ വരാമെന്ന് പറയുകയുണ്ടായി വിതുരരോട്. അങ്ങനെ ഒരു ദിവസം ഭഗവാൻ അവിടെ വരുന്ന സമയത്ത് വിതുരർ അവിടെ ഉണ്ടായിരുന്നില്ല. വിതുരർ പുറത്തു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ വിതുര പത്നി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭഗവാൻ അവിടേക്ക് എത്തിയപ്പോൾ എങ്ങനെ സ്വീകരിക്കണം, എന്താണ് ചെയ്യേണ്ടത് ഒന്നും അറിയാതെ അങ്ങനെ ആ ഭഗവാനെ കണ്ടുള്ള ആ സന്തോഷത്തില് എല്ലാം മതിമറന്നുപോയി. അപ്പോൾ അവിടെ ചുറ്റിലും നോക്കിയപ്പോൾ ഭഗവാന് കൊടുക്കാനായിട്ട് അവിടെ കുറെ പഴങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് ഭഗവാന്റെ മുന്നിൽ പോയി ഇരുന്നിട്ട് ഓരോരോ പഴങ്ങൾ എടുത്തിട്ട് അതിന്റെ തൊലി പൊളിച്ചിട്ട് ഭഗവാന് കൊടുത്തു. പഴം എടുത്തിട്ട് പുറത്തേക്ക് കളയുകയുണ്ടായി. അങ്ങനെ ഓരോരോ പഴങ്ങൾ എടുക്കുന്നു, തൊലി എടുത്തിട്ട് ഭഗവാന് അതിന്റെ പഴം പുറത്തേക്ക് കളയുന്നു, തൊലി ഭഗവാന് കൊടുക്കുന്നു. അപ്പൊ ഭഗവാനെ കണ്ടിട്ടുള്ള ആ പരിസരം തന്നെ മറന്നിട്ട് അത്രയും എന്താണ് സാക്ഷാൽ ഭഗവാൻ തന്നെ സ്വന്തം വീട്ടിൽ വന്നിരിക്കുന്നു അല്ലെ. അപ്പോഴേ അങ്ങനെ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? നമ്മൾ പെട്ടെന്ന് ആരെങ്കിലും നമ്മുടെ വീട്ടിൽ അത്രയും VIP ഒക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഒന്നും എന്തെല്ലോ ആയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും അല്ലെ. അതുപോലെ ആ പരിസരം മറന്നുകൊണ്ട് ഭഗവാനെ മാത്രം നോക്കി, ഭഗവാന്റെ ആ സൗന്ദര്യം നോക്കി, ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട് അതിൽ മതിമറന്നിട്ട് ആ ഭഗവാൻ ഓരോരോ പഴത്തിന്റെ തോലാണ് കൊടുത്തത്. ഭഗവാൻ അതൊക്കെ സന്തോഷത്തോടെ വാങ്ങി കഴിക്കുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടാണ് വിതുരര് വരുന്നുണ്ടായിരുന്നത്. വിതുരര് പറഞ്ഞു, നിനക്ക് എന്ത് സംഭവിച്ചു? എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? നിന്റെ സമനില തെറ്റു, നീ എന്താണ് ചെയ്യുന്നത്? അത്ര മഹാപാപമാണ് ചെയ്യുന്നത്. ഭഗവാൻ പഴത്തിന്റെ തൊലിയാണോ കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ശകാരിക്കുകയുണ്ടായി. ഭഗവാൻ ഒന്നും മറുപടി പറഞ്ഞില്ല. ഭഗവാൻ അത് ചിരിച്ചുകൊണ്ട് അതൊക്കെ കഴിക്കുകയുണ്ടായി. അപ്പോ ആ വിതുരപത്നിയുടെ ആ ഭാവം, സ്നേഹം അതാണ് ഭഗവാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. ശ്രീമദ് ഭാഗവത്തിൽ ഗജേന്ദ്രനെ കുറിച്ച് പറയുന്നു. ഗജേന്ദ്രനെ ഒരു ആനയുടെ ജന്മമാണ് ലഭിച്ചത് അല്ലെ. എന്നിട്ട് ആ ശാപത്തിന്റെ ഫലമായിട്ടായിരുന്നു അഗസ്ത്യ മുനി ശപിക്കേണ്ട ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു പൂർവ്വജന്മത്തില്. ആ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് അവസാന കാലഘട്ടത്തിൽ രാജ്യമൊക്കെ ഉപേക്ഷിച്ചു അവിടെ ആശ്രമത്തില് അവിടെ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കൽ അഗസ്ത്യമുനി അവിടെ വരികയും, എന്നാൽ ആ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് അഗസ്ത്യമുനി വന്നത് അറിഞ്ഞില്ല. അതിന്റെ ഫലമായിട്ട് അഗസ്ത്യമുനിക്ക് കോപം വരിക. അങ്ങനെ നീ ഒരു മതയാനി ആയി പോകട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രദ്യുമ്ന മഹാരാജാവിനെ ശപിക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് മതയാനയായി മാറുകയുണ്ടായി. ആ ഒരു തടാകത്തിൽ പോയപ്പോൾ അവിടെ ഹുഹു എന്ന ഗന്ധർവനും അവിടെ മുതലയായിട്ടുണ്ടായിരുന്നു ശാപം കിട്ടിയിട്ട്. അപ്പൊ അതിന്റെ ഫലമായിട്ട് ആ മുതല ഗജേന്ദ്രന്റെ കാലിൽ പിടിക്കുകയുണ്ടായി. എത്രയോ വർഷങ്ങൾ ആ കാലിൽ നിന്നുള്ള പിടിവിടാനായിട്ട് സ്വന്തം ശ്രമം കൊണ്ട് നോക്കുകയുണ്ടായി, സ്വന്തം ശക്തി കൊണ്ട്. എന്നാലേ അതിലൊക്കെ പരാജയപ്പെട്ടു. അവസാനം തന്റെ പൂർവ്വജന്മത്തെ കുറിച്ച് ഓർമ്മ വന്നിട്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ അർപ്പിച്ചു. അപ്പോൾ ഭഗവാൻ അവിടെ ഗരുഡന്റെ പുറത്ത് വരികയുണ്ടായി. അപ്പോൾ ആ ഒരു താമരപ്പൂവ് എടുത്തിട്ട് ഭഗവാനെ സമർപ്പിക്കുകയുണ്ടായി. ആ മുതലയുടെ പിടിയിലാണ്. അത്രയും വിഷമഘട്ടത്തിലും ആ ഗജേന്ദ്രൻ ഒരു താമരപ്പൂവ് എടുത്തിട്ട് ഭഗവാന്റെ നേരെ സമർപ്പിക്കുകയുണ്ടായി. അത് ഭഗവാൻ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ പ്രഭുപാദര് ഭഗവാനെ കുറെ നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ സമർപ്പിക്കും. പല വിഭവങ്ങളും ഉണ്ടാക്കിയിട്ട് ഇവിടെ വിശേഷ ദിവസങ്ങളൊക്കെ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ 56 തരം വിഭവങ്ങൾ ഉണ്ടാക്കും. അതിന് ചപ്പൻ ഭോഗ് എന്ന് പറയും. ചപ്പൻ എന്ന് പറഞ്ഞാല് 56 അല്ല, 56 ഹിന്ദിയിൽ ചപ്പൻ എന്ന് പറയും. അപ്പൊ ചപ്പൻ ഭോഗ് 56 തരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കും. ഇത് യശോദാ മാതാവ് ഭഗവാന് നൽകിയിട്ടുള്ളതായിരുന്നു. ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി 7 ദിവസം നിന്നിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവാൻ ഒരു ദിവസം 8 പ്രാവശ്യം നിവേദ്യങ്ങൾ കൊടുക്കും, പ്രസാദം കൊടുക്കും യശോദാമ. അപ്പോൾ ഒരു ദിവസം 8 നേരം. അപ്പോൾ 7 ദിവസം ഒന്നും കഴിക്കാതെ ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി നിന്നു. അതിനുശേഷം 56 തരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഉണ്ണിക്കണ്ണന് കൊടുക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ ഓർമ്മക്കായിട്ട് നമ്മൾ ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ 56 തരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് വിശേഷ ദിവസങ്ങളിലൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നു, ചപ്പൻ ഭോഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ഇത്രയൊന്നും സാധിക്കില്ല. നമുക്ക് വീടുകളിലൊക്കെ അല്ലെ നമ്മളെ കൊണ്ട് എന്താണ് സാധിക്കുന്നത്? ഭഗവാൻ നേരത്തെ പറഞ്ഞ പോലെ പത്രം, പുഷ്പം, ഫലം, തോയം, ഒരു തുളസി ഇലയോ പൂവോ
ഒരു പഴമോ അല്പം ജലമോ നമ്മൾ സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അത് സ്വീകരിക്കും. 9:27 പറയുന്നു, യത് രോഷീയദശ്നാസി യജ്ജുഹോഷി തദാസി യത്തവസ്യസി കൗന്ദേയ തത്പുരുഷോമതർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭഗവാനോട് പറയുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നു. നമ്മൾ ദാനങ്ങൾ ചെയ്യുന്നുണ്ടോ, അതൊക്കെ ഭഗവാന് സമർപ്പിക്കുക. നമ്മൾ ഇന്ന് ഏകാദശി വ്രതമൊക്കെ എടുത്തല്ലേ, അതൊക്കെ ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ലഭിക്കാനായിട്ട് ഞങ്ങൾ ഈ വ്രതങ്ങളൊക്കെ ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ എന്ത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറയുന്നു. എന്ത് നിവേദിക്കുന്നുവോ, നമ്മൾ എന്തൊക്കെയും നിവേദിക്കണം, അതൊക്കെ ഭഗവാനെ നിവേദിക്കണം അല്ലെ. നമ്മൾ എന്തൊക്കെ ഭക്ഷിക്കുന്നുണ്ടോ അതൊക്കെ ഭഗവാനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പറഞ്ഞു. അപ്പൊ പത്രം പുഷ്പവും ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൂ അല്ലെ. എന്നാലും മറ്റുള്ള വിഭവങ്ങളൊക്കെ നമ്മൾ സമർപ്പിക്കുന്നല്ലേ എന്തിനാണ്? ഭഗവാനോട് പറയുന്നു, നിങ്ങളൊക്കെ ഭക്ഷിക്കുന്നത് എന്താണോ അത് എനിക്ക് സമർപ്പിച്ചുകൊണ്ട് എനിക്കായി അർപ്പിക്കണം എന്ന് ഭഗവാൻ പറയുന്നു അല്ലെ. അപ്പൊ നമ്മള് സാധാരണ ഇസ്കോണിന്റെ ഭക്തന്മാരൊക്കെ വീടുകളിലായാലും അവര് സാധാരണ വെജിറ്റേറിയൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ക്ഷേത്രങ്ങളിലൊന്നും ഉള്ളി വെളുത്തുള്ളി ഉപയോഗിക്കില്ല. അതുകൊണ്ട് നമ്മൾ ആ നിവേദ്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉള്ളി വെളുത്തുള്ളി ഉപയോഗിക്കില്ല. അതില്ലാത്ത നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും ഭഗവാന് സമർപ്പിക്കും. നേരത്തെ കാണിച്ചില്ലേ, നമ്മൾ ആ രാവിലെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ദോശയായാലും ചപ്പാത്തി ആയാലും പൂരി ആയാലും സബ്ജി അങ്ങനെയുള്ള കറികളും ഒക്കെ ഭഗവാന് സമർപ്പിക്കും. നമ്മൾ ഉണ്ടാക്കുന്ന ചോറ് കറി അതൊക്കെ ഭഗവാന് സമർപ്പിക്കും. അതിലൊക്കെ ഒരു തുളസിയില ഇട്ടിട്ട് ആദ്യം ഭഗവാന് സമർപ്പിക്കും. അത് നിവേദ്യമായിട്ട് ഭഗവാന് സമർപ്പിച്ചിട്ട് അത് പിന്നീട് പ്രസാദമായിട്ട് സ്വീകരിക്കും. അപ്പൊ പ്രസാദമായി കഴിഞ്ഞാൽ അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ, ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കിയാണത്. അപ്പൊ നമ്മൾ നമ്മൾ പഠിച്ചു മുന്നേ ക്ലാസ് പറഞ്ഞിട്ടുണ്ടെന്നല്ലേ, നമ്മൾ രോഗങ്ങളിൽ ഉള്ളവരുടെ കഴിക്കാത്തത്, അവരുടെ രോഗം നമുക്ക് പകരും അല്ലെ, അതുകൊണ്ടാണ് കഴിക്കാത്തത്. അതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ നമ്മൾ ഭഗവാന് നിവേദിച്ച് ഭഗവത് പ്രസാദം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാകും. നമുക്ക് ആ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഭഗവത് പ്രസാദം അത്രയും മഹത്തരമായിട്ടുള്ളതാണ്. സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയ ഏ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ഭഗവാനോട് പറയുന്നു, എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാവരോടും സമഭാവനയാണുള്ളത് എന്ന് പറയുന്നു. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ നമ്മളൊരു ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ പ്രത്യേകിച്ച് കാരുണ്യം കാണിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ കുട്ടികളും മറ്റുള്ള അടുത്തുള്ള വീട്ടിലെ കുട്ടികളും ഒക്കെ ഒരു മൈതാനത്ത് കളിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ മഴയും മറ്റുള്ള എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഇടി മിന്നലൊക്കെ വരുമ്പോൾ നമ്മൾ വേഗം അവിടെ പോകും അല്ലെ. ആരെയാണ് നമ്മൾ ആദ്യം തിരക്കുക? നമ്മുടെ കുട്ടികളെയാണ് തിരക്കുക അല്ലെ. അപ്പോ ആ കുട്ടികളെയാണ് വേഗം വിളിച്ചിട്ട് വീട്ടിലേക്ക് വരിക അല്ലെ. അപ്പോൾ നമുക്ക് എല്ലാവരെയും ഇഷ്ടം തന്നെയാണ്, അയൽ വീട്ടിലെ കുട്ടികളെ ഒക്കെ ഇഷ്ടമാണ്. നമ്മൾ ആദ്യം നമ്മുടെ കുട്ടികളെയാണ് തിരക്കുക അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ ഭക്തന്മാരോട് പ്രത്യേക കാരുണ്യം കാണിക്കുന്നു. അഭിചേതുരാചാരോ ഭജതേ മാമനന്യവ സാധുരേവ സമന്തവ്യാസ് സമ്യക് വ്യവസിതോ ഹിസ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പോ ഒരാള് കുറെ പാപങ്ങളൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീട് ഭക്തി സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാല് അയാളെ സാധുവായി കണക്കാക്കണം എന്ന് പറയുന്നു. അയാള് പിന്നീട് ആ ദൃഢവിശ്വാസത്തിൽ ശരിയായിട്ട് വർത്തിക്കുന്നു, ഭക്തി സേവനങ്ങൾ ചെയ്യുന്നു. നമുക്ക് തെറ്റുകൾ കൊണ്ട് പലതും സംഭവിക്കാം അല്ലെ. എന്നാലും നമ്മൾ ശരിയായ രീതിയിൽ ശരിയായ എടുത്തുനിന്നുള്ള ഉപദേശങ്ങളൊക്കെ കേട്ടിട്ട് നമ്മൾ ശരിയായ രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ പിന്നീട് നമ്മൾ ആ പഴയ കാര്യങ്ങളൊക്കെ പറയരുത് അല്ലെ. അയാളെ സാധുവായിട്ട് കണക്കാക്കണം എന്ന് പറഞ്ഞു. ഇവിടെ ഈ പിക്ചറിൽ കാണാം, ഇവിടെ നിലത്ത് കിടന്നിരിക്കുന്നത് ഒരു ജഗായി മതായി എന്ന് പറഞ്ഞിട്ട് അത്യന്തം പാപികളായിട്ടുള്ള 2 കൂട്ടരുണ്ടായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ കാലഘട്ടത്തിൽ. ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദന്മാരായിട്ടുള്ള നിത്യാനന്ദ പ്രഭുവും ഹരിദാസ് ഠാക്കൂറും മറ്റുള്ളവരൊക്കെ ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അവരെന്താ ചെയ്യുക?
ഓരോരോ വീടുകളിലും പോയിട്ട് അവിടെ ഡോറിൽ മുട്ടിയിട്ട് അവരോട് ഒരു പ്രാവശ്യം നിങ്ങൾ ഭഗവാന്റെ തിരുനാമം ജപിക്കണം, നിങ്ങളെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ നമസ്കരിച്ചിട്ട് അവരോട് പറയും ഒരു പ്രാവശ്യം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കാൻ വേണ്ടിയിട്ട് പറയും. അങ്ങനെ ഓരോരോ വീടുകളിലും പോയിട്ടും യാചിക്കുന്നു നിങ്ങൾ നാമം ജപിക്കാനായിട്ട്. ഭിക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ല യാചിക്കുന്നത്, പണത്തിനോ മറ്റു ധാന്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഓരോരോ വീടുകളിലും പോയിട്ട് ഡോറിൽ മുട്ടിയിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. അപ്പൊ അങ്ങനെ ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിച്ചതായിരുന്നു നിത്യാനന്ദ പ്രഭു ഹരിദാസ് ഠാക്കൂറൊക്കെ. അങ്ങനെ ഒരു ദിവസം അവിടെ മാർക്കറ്റിലൂടെ നടക്കുമ്പോൾ രണ്ട് മദ്യപാനികളായിട്ടുള്ള രണ്ടാൾക്കാർ ബഹളമുണ്ടാക്കുന്നു. ചുറ്റിലും അനേകം ആൾക്കാരൊക്കെ കൂടിയിരിക്കുന്നു. അപ്പൊ അവരോട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ പട്ടണത്തിലെ മാർക്കറ്റിലുള്ള ഏറ്റവും മോശപ്പെട്ട രണ്ടാൾക്കാരാണ്. എല്ലാ മദ്യവും മറ്റും കഴിച്ചിട്ട് എല്ലാവരെയും ദ്രോഹിക്കുകയും എല്ലാവരുടെയും പണവും സ്വർണവും ഒക്കെ അപഹരിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പോഴേ അവരൊക്കെ പിരിഞ്ഞു പോയതിനു ശേഷം നിത്യാനന്ദ പ്രഭു അവരോട് ഇതൊക്കെ പാപമാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുകയുണ്ടായി. എന്നാൽ അവര് മദ്യത്തിന്റെ ലഹരി അതൊന്നും കേട്ടില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചൈതന്യ മഹാപ്രഭുവിനോട് പോയിട്ട് പറയുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു അവർക്ക് ഭഗവാന്റെ തിരുനാമം പറഞ്ഞു കൊടുക്കണം, അവരെ ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ മാറ്റിയെടുക്കണം, ഈ ഈ പാപമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് അവരെ മാറ്റണം എന്നൊക്കെ പറയുകയുണ്ടായി. അത് അനുസരിച്ചുകൊണ്ട് നിത്യാനന്ദ പ്രഭുവും ഹരിദാസ് ഠാക്കൂറും ഒക്കെ അവിടെ പോവുകയുണ്ടായി പിറ്റേ ദിവസം. അങ്ങനെ അന്ന് പോയപ്പോഴും അവർ മദ്യപിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. അവരോട് പറഞ്ഞു നിങ്ങൾ ചെയ്യുന്നതൊക്കെ പാപമാണ്, ഇതിന്റെ ഫലങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ കുറെ ഉപദേശങ്ങൾ കൊടുത്തു. നിങ്ങൾ ഒരിക്കലെങ്കിലും ഭഗവാന്റെ തിരുനാമം ജപിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ട് തിരുനാമം ജപിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവര് മദ്യപിച്ചു കൊണ്ടേയിരുന്ന ആ മൺകലം എടുത്തിട്ട് അത് പൊട്ടിച്ചിട്ട് അതുകൊണ്ട് നിത്യാനന്ദ പ്രഭുവിനെ മർദ്ദിക്കുകയുണ്ടായി. അപ്പൊ നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയിൽ നിന്ന് ചോര വരികയുണ്ടായി. നിത്യാനന്ദ പ്രഭു സാക്ഷാൽ ബലരാമൻ തന്നെയാണ്, അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്. എന്നാൽ ആ പാപികളായിട്ടുള്ള അവരോട് കാരുണ്യം കാണിക്കാനായിട്ട് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുകയുണ്ടായി, അങ്ങനെ ഒരു ലീല ഒരുക്കുകയുണ്ടായി. ശരിക്കും അതൊരു സാധാരണ ശരീരമല്ല. ബലരാമൻ എന്ന് പറയുന്ന ഭഗവാന്റെ ആദ്യത്തെ വിസ്തരണമാണ് അല്ലെ. ആ ബലരാമനാണ് നിത്യാനന്ദ പ്രഭു ആയിട്ടുള്ളത്. എന്നാൽ നിത്യാനന്ദ പ്രഭു വിചാരിച്ചു ഈ പാപികളായിട്ടുള്ള അവരൊരിക്കലും ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്ക് പോവുകയില്ല. അപ്പോഴേ ഇവർക്ക് കാരുണ്യം ലഭിക്കണമെങ്കിൽ ചൈതന്യ മഹാപ്രഭുവിനെ ഇവിടത്തേക്ക് വരുത്തിക്കണം. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു ഈ വിവരം അറിയുകയും ഭക്തന്മാരൊക്കെ അത് പോയിട്ട് പറയുകയും അതുപ്രകാരം ചൈതന്യ മഹാപ്രഭു അവിടേക്ക് വരികയും ചെയ്തു. ചൈതന്യ മഹാപ്രഭു അവിടെ വന്നിട്ട് ഉടനെ തന്നെ സുദർശന ചക്രത്തെ വിളിച്ചു വരുത്തുകയുണ്ടായി. അപ്പൊ സുദർശന ചക്രം എടുത്തിട്ട് അവരെ നിഗ്രഹിക്കാൻ ഒരുങ്ങുമ്പോൾ നിത്യാനന്ദ പ്രഭു അതിൽ നിന്നും തടയുകയുണ്ടായി. നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഈ കലിയുഗത്തിൽ എല്ലാവരും പാപികളായിട്ടുള്ളവരാണ്. നിങ്ങൾ ഇവരെ കൊല്ലുകയാണെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാവരെയും വധിക്കേണ്ടി വരും. അവരെ ഒരു തരത്തിലില്ലെങ്കിൽ മറ്റൊരു തരത്തില് എല്ലാവരും പാപം ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മൾ ഈ കലിയുഗത്തിൽ അവതരിച്ചതിന്റെ ഉദ്ദേശം തന്നെ പാപികളായിട്ടുള്ള എല്ലാവരെയും അതിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുകയും, അപ്പോൾ ആ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് അവരോട് ചൈതന്യ മഹാപ്രഭു ക്ഷമിക്കുകയും അവർക്ക് ഭഗവാന്റെ കാരുണ്യം നൽകുകയും പിന്നീട് അവരെ ഭഗവാന്റെ തിരുനാമം ജപിച്ച് പരിശുദ്ധ ഭക്തന്മാരായി അവരുടെ ആ ദുശീലങ്ങളൊക്കെ ഇല്ലാതാക്കി. പിന്നീട് ആ ആൾക്കാരൊക്കെ ജനങ്ങളൊക്കെ ഇവരെ കണ്ട് അത്ഭുതപ്പെട്ടു. ഇത്രയും പാപികളായിരിക്കുന്നവരെയൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞ് അവർ അത്ഭുതപ്പെട്ടു. പിന്നീട് അവരെ കണ്ടിട്ട് മാതൃകയാക്കുകയുണ്ടായി സാധാരണ ജനങ്ങളൊക്കെ. ഇവരൊക്കെ ഭക്തി സേവനങ്ങൾ ചെയ്ത് ധാരാളം കാര്യങ്ങൾ ചെയ്യുക. അവിടെ ചെറിയ തടാകങ്ങളൊക്കെ നിർമ്മിക്കുകയും അതൊക്കെ ഭക്തന്മാർക്ക് ഉപയോഗിക്കാനായിട്ട് അതൊക്കെ ചെയ്തു കൊടുക്കുക. അങ്ങനെ ധാരാളം നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോ പ്രഭുപാദര് പറയുന്നു ആ ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യാനന്ദ പ്രഭുവിന്റെ ഗുരുവിന്റെ ഒക്കെ കാരുണ്യം കൊണ്ട് എനിക്കും ഇതുപോലുള്ള അനേകം ജഗായിമതായിമാരെ ലോകത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും പോയിട്ടു അവരെയൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കി മാറ്റാൻ സാധിച്ചു. ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും കാരുണ്യം കൊണ്ടാണ്. ചൈതന്യ മഹാപ്രഭു ഈ രണ്ട് ജഗായിമതായിമാർക്ക് അനുഗ്രഹങ്ങൾ നൽകി മാറ്റി അവരെ പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റി. നമ്മൾ പഠിച്ചു നമ്മുടെ ശ്രീല പ്രഭുപാദരി തന്റെ 70ാമത്തെ വയസ്സിൽ അമേരിക്കയിലും മറ്റുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അല്ലെ, അവിടെയൊക്കെ കൃഷ്ണൻ ആരാണെന്ന് പോലും അറിയാത്ത കുത്തഴിഞ്ഞ ജീവിതം നയിച്ചിരുന്നവര് നമ്മൾ പഠിച്ചു. ആ ഹിപ്പികളൊക്കെ 16, 20, 18 ഒക്കെ പ്രായമുള്ള യുവാക്കള് മദ്യത്തിനും മയക്കുമരുന്നിനും കുത്തഴിഞ്ഞ ജീവിതമൊക്കെ നയിച്ചിരുന്ന അവരെയൊക്കെയാണ് ശ്രീല പ്രഭുപാദർ ആദ്യം മാറ്റിയെടുത്തത്. അവരൊക്കെയാണ് ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കിയത്. അവർക്കൊക്കെ ഭഗവാന്റെ തിരുനാമം പറഞ്ഞു കൊടുത്തു, ഭഗവത് പ്രസാദം കൊടുത്തു, അവരെയൊക്കെ ശുദ്ധീകരിക്കുകയുണ്ടായി പ്രഭുപാദർ.
പ്രഭുപാദര് പറയുകയുണ്ടായി, ഇങ്ങനെ അനേകം ചകായിമാരെ മാറ്റിയെടുക്കുകയുണ്ടായി. അപ്പൊ പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ് ഞാനൊക്കെ ഇന്ന് ഇവിടെ എന്തെങ്കിലും ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രഭുപാദരുടെ കാരുണ്യമാണ്. നമുക്കൊക്കെ ഈ ഭഗവത്ഗീത ഇത്രയും ഈസി ആയിട്ട് മനസ്സിലാവുന്ന വിധത്തിൽ പ്രഭുപാദരാണ് നമുക്ക് ഈ ഭഗവത്ഗീത യഥാരവും ഒക്കെ തന്നിട്ടുള്ളത്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തി ന ഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഭഗവാനോട് പറയുന്നു, അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. ഭഗവാൻ ഇവിടെ അർജുനനോട് ഒരു കാര്യം പറയുകയാണ് അല്ലെ. നമ്മൾ ഇത്ര നേരം കേട്ടിട്ടുള്ളത് എല്ലാ അധ്യായങ്ങളിലും അർജുനൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കും, ഭഗവാൻ അതിനൊക്കെ ഉത്തരങ്ങൾ കൊടുക്കും അല്ലെ. എന്നാൽ ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നു, നീ ഒരു കാര്യം പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് എന്താണ് പറയുന്നത്? എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. ഭഗവാൻ അർജുനനോട് പ്രഖ്യാപിക്കാൻ പറയുന്നു. എന്താണ് പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉറക്കെ പറയുക അല്ലെ, വിളംബരം ചെയ്യുക, എല്ലാവരെയും അറിയിക്കുക. എന്താണ് അറിയിക്കേണ്ടത്? എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് എല്ലാവരുടെ ഉറക്കെ പറയാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നു, പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് അർജുനനോട് പറയുന്നു. അർജുനന് ഡൗട്ട് ഉണ്ടായി, എന്താണ് അത് അങ്ങ് തന്നെ പറഞ്ഞാൽ മതിയില്ലേ, ഇതെന്തിനാണ് എന്നോട് പറയിക്കുന്നത്? ഭഗവാൻ പറഞ്ഞു, എന്റെ വാക്കുകൾ പലപ്പോഴും എനിക്ക് തന്നെയായിട്ട് മാറ്റേണ്ടതായിട്ട് വരും. ഭക്തന്മാരെ സംരക്ഷിക്കാനായിട്ടൊക്കെ ഭഗവാൻ പലപ്പോഴും വാക്ക് മാറ്റും അല്ലെ. നമുക്കറിയാം, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ അസ്ത്രം എടുക്കില്ല എന്ന് പറഞ്ഞിട്ടും ഭീഷ്മ പിതാമഹൻ അർജുനന്റെ നേരെ തുരിതര അസ്ത്രങ്ങൾ ചെയ്തപ്പോൾ ആ രഥത്തിന്റെ ചക്രമെടുത്ത് ഭീഷ്മ പിതാമഹന് നേരെ പാഞ്ഞെടുക്കുകയുണ്ടായി ഭഗവാൻ അല്ലെ. എന്നാൽ അതിന്റെ പിന്നിൽ വേറൊരു ഇത് കൂടിയുണ്ട്. ഭഗവാന്റെ പ്രിയ ഭക്തനാണ് ഭീഷ്മ പിതാമഹൻ. ഭീഷ്മ പിതാമഹൻ തലേ ദിവസം പ്രാർത്ഥിക്കുകയുണ്ടായി, പ്രതിജ്ഞ എടുക്കുകയുണ്ടായി, ഞാൻ നാളെ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കുമെന്ന്. അപ്പോ ഭീഷ്മ പിതാമഹന്റെ വാക്കുകളും സത്യമാക്കുകയുണ്ടായി ഭഗവാൻ. അപ്പൊ ഭഗവാൻ പലപ്പോഴും എന്താണ് ആ ഭക്തന്മാരെ സംരക്ഷിക്കാനൊക്കെ ആയിട്ട് പലപ്പോഴും വാക്കുകൾ മാറ്റേണ്ടതായിട്ട് വരും. എന്നാൽ ഒരു ഭക്തന്റെ വാക്കുകൾ ഒരിക്കലും ഭഗവാൻ തെറ്റിക്കില്ല, അതെപ്പോഴും സത്യമായിരിക്കും. അപ്പോ ഇവിടെ നമുക്ക് ഭക്തപ്രഹ്ലാദന്റെ ചിത്രം കാണാം. ഇവിടെ ഭക്തപ്രഹ്ലാദന്റെ വാക്കുകൾ അത് സത്യമാക്കാൻ വേണ്ടിയിട്ടാണ് നരസിംഹ ഭഗവാനായിട്ട് അവതരിച്ചിട്ടുള്ളത് അല്ലെ. ശ്രീമദ് ഭാഗവതം പറയുന്നു, നിജഭക്ത ഭാഷിതം, ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ തൂണിൽ വന്ന് അവതരിച്ചു എന്ന് പറയുന്നു. നമ്മൾ പഠിച്ചു അല്ലെ നേരത്തെ ക്ലാസ്സിലൊക്കെ. നരസിംഹ ഭഗവാൻ ആ തൂണിൽ നിന്നാണ് അവതരിച്ചത്. ആ ഹിരണ്യകശിപു ആ തൂണ് കാണിച്ചിട്ട് ഇതിൽ നിന്റെ നാരായണൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാറ്റിലും ഉണ്ട് അല്ലെ നാരായണൻ, എല്ലായിടത്തും ഉണ്ട്, ഈ തൂണിലും എന്റെ നാരായണൻ എന്ന് ഭക്തപ്രഹ്ലാദൻ പറഞ്ഞപ്പോൾ ഭക്തപ്രഹ്ലാദന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് ആ ഹിരണ്യകശിപു തൂണ് ശക്തിയായി ഇടിച്ചപ്പോൾ നരസിംഹ ഭഗവാൻ അതിൽ നിന്നും പുറത്തേക്ക് വരികയുണ്ടായി അല്ലെ. അപ്പൊ ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട് ഭഗവാൻ അവതരിച്ചു. ഭക്തന്റെ വാക്കുകൾ ഒരിക്കലും പാഴായി പോവില്ല, അതെപ്പോഴും ശാശ്വതമായിട്ട് നിൽക്കും, അത് സത്യമായി ഭവിക്കും. അതുകൊണ്ട് അർജുനനോട് പറയുന്നു, നീ ഉറക്കെ പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല, നാശമില്ല എന്ന്. അത് തന്നെയാണ് ഭക്തപ്രഹ്ലാദന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത്. ഭക്തപ്രഹ്ലാദനെ ഹിരണ്യകശിപു ഏതൊക്കെ രീതിയിൽ വധിക്കാനായിട്ട് നോക്കിയല്ലേ. എന്താണ് ആ വിഷസർപ്പങ്ങളുടെ ഇടയിലിട്ടു, പിന്നെ എന്താണ് ആ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുകയുണ്ടായി, പിന്നെ തിളക്കുന്ന എണ്ണയിലിട്ടു, മതയാനെ കൊണ്ട് ചവിട്ടിച്ചു അല്ലെ, ഹോളികയുടെ മടിയിലിരുത്തി കത്തിക്കാൻ ശ്രമിച്ചു, എന്നാൽ ഹോളിക കത്തിച്ചാമ്പലായി. അത് നമ്മൾ ഹോളിയായിട്ട് ആഘോഷിക്കുന്നു. പിന്നെ ആ സ്വന്തം അമ്മയുടെ അടുത്ത് പാലില് വിഷം കലക്കിയിട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞു. അമ്മ അത് കൊടുക്കുകയും തളർന്ന് അവിടെ വീഴുകയുണ്ടായി അമ്മ. അപ്പോ അങ്ങനെ എത്രയെത്രയോ രീതിയിൽ ആ ഭക്തപ്രഹ്ലാദനെ ഇല്ലാതാക്കാനായിട്ട് ഹിരണ്യകശിപു ശ്രമിക്കുകയുണ്ടായി അല്ലെ. എന്നാലേ ആ ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടായിരുന്നു. എന്താണ് ആ ഭക്തപ്രഹ്ലാദൻ ചെയ്തിട്ടുള്ളത്? ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ ചെയ്തുള്ളൂ അല്ലെ. ആ ഭഗവാന്റെ തിരുനാമത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ആ ഭഗവാന്റെ തിരുനാമം തന്നെ സംരക്ഷിച്ചു. ആ ഭഗവാൻ തന്നെ നരസിംഹ ഭഗവാനായിട്ട് അവതരിച്ചിട്ട് ആ ഭക്തപ്രഹ്ലാദനെ സംരക്ഷിച്ചു അല്ലെ. നമുക്കറിയാം ആ ഹിരണ്യകശിപുവിന്റെ വരങ്ങളൊക്കെ നേടിയിട്ട് അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഭഗവാൻ ആ ഹിരണ്യകശിപുവിനെ വധിക്കുകയും ചെയ്തല്ലേ. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശമില്ല. ഇത് നമ്മളോടൊക്കെ പറയുന്നതാണ്. നമ്മൾ പൂർണ്ണ വിശ്വാസം ഉണ്ടായാലും ഭഗവാനും ഭഗവാന്റെ വാക്കുകളിലും നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ എപ്പോഴും ഭഗവാന്റെ സംരക്ഷണം ഉണ്ടാവും. ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ള ഭക്തൻ ഒരിക്കലും നശിക്കില്ല എന്ന്. നമ്മൾ അജാമിളന്റെ കാര്യമൊക്കെ പഠിച്ചു അല്ലെ. അജാമിളൻ ജീവിതകാലം മുഴുവൻ മോശം കർമ്മങ്ങളൊക്കെ ചെയ്ത്, എന്നാൽ തന്റെ മകനെ നാരായണ എന്ന് വിളിച്ചപ്പോൾ തന്നെ ഭഗവാൻ ആ അജാമിളനോട് കാരുണ്യം കാണിക്കുകയുണ്ടായി.
ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാൻ എപ്പോഴും അങ്ങനെ വെറുതെ വിളിച്ചിട്ട് മകനെ വിളിച്ചിട്ട് ഭഗവാൻ സംരക്ഷിച്ച ഭഗവാന്റെ തിരുനാമം എപ്പോഴും ജപിക്കുകയും ഭക്തി സേവനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരെ ഭഗവാൻ തീർച്ചയായിട്ടും സംരക്ഷിക്കും. ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട കാര്യം, ഭഗവാന്റെ ഉപദേശം, രഹസ്യമായിട്ടുള്ള ജ്ഞാനം. മന്മനാഭവ മദ്ഭക്തോ മത്യാജി മാം നമസ്കുരു മാമേ വൈശ്യസ്യുക്തൈവാം ആത്മാനാമത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട ഉപദേശം ഇതാണ്. 9:34 രാജവിദ്യ, രാജഗുഹ്യം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യ, ഏറ്റവും അതീവ രഹസ്യമായിട്ടുള്ള കാര്യം ഭഗവാൻ ഇവിടെ പറയുന്നു. നമ്മള് ഈസി ആയിട്ടുള്ള കാര്യങ്ങളെ ഭഗവാൻ നേരത്തെ പറഞ്ഞല്ലേ, സുസുഖം കർത്തുമഭ്യം. ഭഗവാൻ പറയുന്ന ഈ ഉപദേശങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ ആചരിക്കാൻ സാധിക്കുന്നത്, സന്തോഷത്തോടെയും സുഖമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്. എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു, ഭഗവാന്റെ ഭക്തനാവാൻ വേണ്ടിയിട്ട് പറയുന്നു, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നു. അങ്ങനെ എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കുമെന്ന് പറയുന്നു. ഭഗവാന്റെ എല്ലാ കാരുണ്യങ്ങളും നമുക്ക് ലഭിക്കും. നമ്മുടെ മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കുക, നമ്മൾ ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. കൃഷ്ണകഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. ഭക്തിപരിതമായ ഭഗവത് സേവനമാണ് മനുഷ്യവർഗത്തിന്റെ അത്യുത്കൃഷ്ടമായ നേട്ടം. വിഗ്രഹത്തിന് മുന്നിൽ തലകുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണാർപ്പണമായി തീർക്കുകയും വേണം. അങ്ങനെ വ്യതിചലിക്കാത്ത വിധം കൃഷ്ണനിൽ സ്വയം മുഴുകിയിരിക്കാൻ കഴിയും. ഇത് കൃഷ്ണലോക പ്രാപ്തിക്ക് സഹായിക്കും. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ ഭൗതിക ലോകത്തിലും അയാൾക്ക് സന്തുഷ്ടനായി ജീവിക്കാം, അവസാനം കൃഷ്ണന്റെ ഉത്കൃഷ്ടോപഹാരം നേടുകയുമാവാം. അപ്പൊ നമ്മളോട് പറയുന്നത് ഭഗവാന്റെ മുന്നില് നമസ്കരിക്കാൻ വേണ്ടിയിട്ടല്ലേ. നമസ്കരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള ദുഃഖങ്ങളെയും പാപങ്ങളൊക്കെ ഇല്ലാതാവുന്ന പറയുന്നല്ലേ. ശ്രീമദ് ഭാഗവതത്തിൽ അവസാനത്തെ 18,000-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാമ സങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിപരം. പ്രണാമം, ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാവുന്നു. നമ്മൾ ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുക, ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കുക അല്ലെ. നമ്മുടെ മനസ്സ് ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കുക. പിന്നെ എന്താണ്, ഭഗവാനെ ആരാധിക്കുക. എന്തെങ്കിലും നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ, നമുക്ക് ദീപമൊന്നും കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ഭക്തി എടുത്തിട്ട് ഭഗവാനെ ആരതി ഒഴിയാം. എന്താണ് നമ്മളെ കൊണ്ട് സാധിക്കുക, അല്ലെ ഒരു പുഷ്പം എടുത്തിട്ട് ഭഗവാനെ ആരതി ഒഴിഞ്ഞിട്ട് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യാം. ഇപ്പൊ ഭഗവാൻ എന്താണ് ഇന്ന പോലെ വേണമെന്നൊക്കെ പറയുന്നില്ല അല്ലെ. നമുക്ക് എങ്ങനെയാണ് സാധിക്കുന്നത് അതുപോലെ നമ്മൾ ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ പലരോടും നന്ദി പറയുക അല്ലെ, പലതിനും. അപ്പൊ നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യ ജന്മം നൽകി അല്ലെ. നമുക്കറിയാം എത്രയോ ആൾക്കാർ എന്താണ് പലതരത്തിലുള്ള വൈകല്യങ്ങളൊക്കെ വന്നിട്ട് ജീവിക്കുന്നു. പലതരത്തിൽ കാഴ്ചയില്ലാത്തവർ, സംസാരിക്കാൻ കഴിയാത്തവർ, പിന്നെ എന്താണ് പലതരത്തിലുള്ള അംഗവൈകല്യങ്ങളുള്ള, അങ്ങനെ പലരെയും നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. നമുക്ക് അങ്ങനെയൊന്നുമില്ല ഒരു ജന്മമല്ലാതെ നമുക്ക് എന്താണ് ആ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ഭഗവാനെ ഓർക്കാനും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനൊക്കെ തക്കതായിട്ടുള്ള നമുക്കൊരു ആ ശരീരം ഭഗവാൻ തന്നു അല്ലെ. അപ്പൊ അതിന് നമ്മൾ ഭഗവാനോട് നന്ദി പറയണം അല്ലെ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കണം. നമുക്ക് എപ്പോഴൊക്കെയാണ് സാധിക്കുന്നത്, നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ ജോലിക്ക് പോകുന്നതിന് മുന്നേ ഭഗവാന്റെ മുന്നിൽ ഒരിക്കൽ പ്രണമിക്കുക. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ചു കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ എങ്കിലും ഒരിക്കൽ പ്രണമിക്കുക. അങ്ങനെ എത്ര നമുക്ക് കഴിയുമോ അത്ര നമ്മൾ പ്രണമിക്കുക. അപ്പൊ ഇത് പറയുമ്പോൾ എന്താണ്, ഒരു ഗോവർദ്ധന പർവ്വതത്തിൽ ഒരു ഭക്തനുണ്ട്. അവിടെ ഗോവർദ്ധന പർവ്വതം എന്ന് പറയുന്നത് 25ഓളം കിലോമീറ്റർ ഉള്ള, എന്താണ് ഞാൻ ഇത് പറഞ്ഞിട്ട് വേഗത്തിൽ നിർത്താം, 25ഓളം കിലോമീറ്ററിൽ ചുറ്റളവിലുള്ള വലിയൊരു പർവ്വതമാണ്. അപ്പൊ അതിനെ പ്രദക്ഷിണം ചെയ്യും ആൾക്കാരൊക്കെ, നടന്നുകൊണ്ട് പ്രദക്ഷിണം ചെയ്യും. അതിന് തന്നെ 4 മണിക്കൂർ 5 മണിക്കൂർ 6 മണിക്കൂറൊക്കെ എടുക്കും. അപ്പോ അതിനെ ആ ഗോവർദ്ധന പർവ്വതത്തെ ദണ്ഡവത് നമസ്കാരം ചെയ്തിട്ട് പരിക്രമം ചെയ്യും കുറെ ആൾക്കാർ. അങ്ങനെ കുറെ ഭക്തന്മാരുണ്ട്. ചില ആൾക്കാരൊക്കെ ഒരേ സ്ഥലത്ത് തന്നെ 108 പ്രാവശ്യം നമസ്കരിക്കും. ചില ആൾക്കാരൊക്കെ 500 പ്രാവശ്യം. അങ്ങനെ ഒരേ സ്ഥലത്ത് തന്നെ 1008 പ്രാവശ്യം ഒരു ഭക്തൻ നമസ്കരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒരു സ്ഥലത്ത് തന്നെ ദണ്ഡവത് നമസ്കാരം, നീണ്ടു നിവർന്ന സാഷ്ടാംഗ നമസ്കാരം, ദീർഘ സാഷ്ടാംഗ നമസ്കാരം ചെയ്യും. 1008 കല്ലുകൾ വെക്കും. അതിൽ ഓരോരോ കല്ലുകൾ വെക്കും. ഒരു നമസ്കാരം ചെയ്യും. ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഒരു നമസ്കാരം ചെയ്ത് വീണ്ടും ഒരു കല്ലെടുത്ത് വീണ്ടും നമസ്കാരം ചെയ്യും. അങ്ങനെ ഒരേ സ്ഥലത്ത് തന്നെ 1008 പ്രാവശ്യം നമസ്കരിക്കുന്നു. അപ്പൊ അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹം പറയുന്നു, എനിക്ക് ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ സാധിക്കില്ല, എനിക്ക് ഭഗവാന്റെ ഭക്തനാവാനുള്ള യോഗ്യതയൊന്നുമില്ല, പിന്നെ എനിക്ക് ഭഗവാനെ ആരാധിക്കാനായിട്ട് എനിക്ക് വീടോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള അവിടെയുള്ള സാധുക്കളൊക്കെ അവരൊക്കെ അവിടെ ചെറിയ ഷെഡൊക്കെ കെട്ടിയിട്ട് അവിടെ തന്നെ കഴിയും. അവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കും. അവിടെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്, അവിടെ നിന്നൊക്കെ പ്രസാദം ലഭിക്കും. അതൊക്കെ കഴിച്ചിട്ട് അവിടെ പൈപ്പിൽ വെള്ളം കുടിച്ചിട്ട് അവിടെ തന്നെ കഴിയുന്നവരാണ്. എല്ലാറ്റിനോട് വിരക്തി വന്നിട്ട് അവർക്കൊന്നും ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല,
അവരൊക്കെ ഇതൊക്കെ ഭൗതികമായിട്ടുള്ള വസ്തുക്കളൊക്കെ വിട്ടിട്ട് പൂർണ്ണമായും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് പോയിട്ടുള്ളവര്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ടായി, എനിക്ക് ഇതൊന്നും ചെയ്യാനാവില്ല, എനിക്ക് മനസ്സുറപ്പിക്കാനാവില്ല, ഭക്തനാവാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, ഭഗവാനെ ആരാധിക്കാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. അപ്പൊ എനിക്ക് ഒരേ കാര്യം ചെയ്യാൻ പറ്റും, എനിക്ക് യാതൊരു വൈകല്യങ്ങളും ഇല്ലാത്ത ഒരു ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ശരീരമേ ഭഗവാൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഭഗവാനെ നമസ്കരിക്കുന്നു. എന്റെ മനസ്സുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, എന്നിട്ട് എന്റെ ശരീരം കൊണ്ട് ഞാൻ ഭഗവാനെ നമസ്കരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പൊ 1008 പ്രാവശ്യം ഒരേ സ്ഥലത്ത് നമസ്കരിക്കും. നമുക്ക് അതുപോലെയൊന്നും സാധിക്കില്ല. നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഒരു ദിവസത്തിൽ 1-2 പ്രാവശ്യം നമുക്ക് ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കാം. നമുക്ക് ആ ഭഗവാനോട് നന്ദി പറയും. വേറൊന്നുമില്ല, നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം തന്നു തന്നെ എന്താണ് ഭഗവാനെ കുറിച്ച് ഓർക്കാം. നമുക്ക് അതുപോലെയല്ല അദ്ദേഹം പറഞ്ഞ സാധു പറഞ്ഞ പോലെയല്ല, നമുക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എല്ലാവർക്കും വീടൊക്കെ ഉണ്ട്, നമ്മൾ ആരും തെരുവിൽ കഴിയുന്നവരെന്നല്ല അല്ലെ. അപ്പോ നമുക്ക് ഭഗവാന് എന്താണ് വീട്ടിലൊക്കെ നമുക്ക് കഴിയുന്ന രീതിയിൽ വലിയ പൂജാ റൂമൊന്നും വേണ്ട, നമ്മൾ ആ ഭഗവാന്റെ മുന്നിൽ കീർത്തനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ മുന്നിൽ ഇരുന്ന് ജപിക്കുക, ഭഗവാനെ നമസ്കരിക്കുക, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, അപ്പൊ എല്ലാവരും പറ്റുന്ന രീതിയിൽ ഇതൊക്കെ ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അതാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ടത് ആണ് ഇന്നത്തെ ദിവസം അല്ലെ. ആ ദിവസം തന്നെ ഭഗവാന്റെ പ്രധാനപ്പെട്ട ഉപദേശങ്ങളുടെ അധ്യായം തന്നെ കിട്ടിയത് ഭഗവാന്റെ കാരുണ്യം തന്നെയാണ്. ഇവിടെ നമ്മുടെ പരമപൂജ്യ ശ്രീ ജയപതാക സ്വാമി ഗുരു മഹാരാജ് പറയുന്നു, നിങ്ങൾ ശ്രീകൃഷ്ണനെ വിശ്വസിക്കുന്നു എങ്കിൽ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ എന്ത് പറയുന്നുവോ അത് അനുസരിക്കണം. ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം, നമ്മളത് അനുസരിക്കണം. അത് ഭഗവാന്റെ വാക്കുകൾ, അത് സത്യമാണ്. പ്രഭാതരെ കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് സംസാരിക്കാം. പ്രഭാതരെ 125-ാമത്തെ ആവിർഭാവ ദിനം ആഘോഷിക്കുകയുണ്ടായി. അതിന്റെ പ്രചരണാർത്ഥം 125 രൂപയുടെ കോയിനൊക്കെ നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ ഇറക്കുകയൊക്കെ ഉണ്ടായി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ